കാനട്ടച്ഛൻ പറഞ്ഞ സ്വാഗതത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. ഈ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ മടവാട്ടിയായ പരിശുദ്ധ മറിയത്തിനായി ഈ പ്രഭാതത്തിലെ സമയം സമർപ്പിച്ച് നമ്മൾ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്. ഈ അമലോത്ഭവ തിരുനാളിൻ്റെ ദിവസം മാധ്യമങ്ങളിലൂടെയും നേരിട്ടും ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ മടവാട്ടി ഈ അനുഗ്രഹീതമായ ആലയത്തിലൂടെ നീ സഞ്ചരിക്കാൻ നിന്നെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അമ്മേ, ഈശോയുടെ അമ്മേ, ദൈവപിതാവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പുത്രി, പുത്രനായ യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, പരിശുദ്ധാത്മാവിൻ്റെ മടവാട്ടിയായ ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധ ദൈവമാതാവേ, അമ്മയെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അമ്മേ, ഞങ്ങൾ വിളിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന അമ്മേ, സുഗന്ധ തൈലത്തിൻ്റെ അഭിഷേകവുമായി ഈ ഹാളിലൂടെയും പരിസരത്തിലൂടെയും അമ്മ സഞ്ചരിക്കണമേ. അമ്മയുടെ സാന്നിധ്യത്തെ സ്നേഹത്തോടെ വിളിക്കുന്നു. എല്ലാവരും സ്നേഹത്തോടെ നിന്ന് കണ്ണുകളടച്ച് നിങ്ങളുടെ കൺപോളകളുടെ ഇടയിൽ പരിശുദ്ധ അമ്മയെ നിങ്ങൾ കാണുക. അതെ, ലൂർദിലും ഫാത്തിമയിലും ഗാദലൂപ്പയിലും മെഡ്ജുഗോറിയയിലും എല്ലാം ഇറങ്ങി വന്ന അമ്മയുടെ സാന്നിധ്യം ഈ ജെറുസലേം കൺവെൻഷന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഇതാ ഈ മധ്യാഹ്നത്തിൽ അമ്മയെ നമ്മൾ നമ്മുടെ അടുത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. അമ്മേ, അമ്മേ, ഈശോയുടെ അമ്മേ, സുഗന്ധ തൈലത്തിന്റെ അഭിഷേകവുമായി ആ നീല കാപ്പ അണിഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി അമ്മേ നീ ഞങ്ങളുടെ അടുത്തേക്ക് വരിക. അമ്മേ, അമ്മേ, സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അമ്മേ, അമ്മയ്ക്കടുത്ത വാത്സല്യവുമായി അമ്മ വരിക. സ്നേഹക്കുറവുള്ളവർക്ക് സ്നേഹം കൊടുക്കാൻ അമ്മ വരിക. സ്നേഹത്തിന്റെ ഉറവ് വറ്റിപ്പോയവർക്ക് ആ ചാലുകൾ ഒരിക്കൽ കൂടി രൂപപ്പെടുത്തുവാൻ അമ്മ വരിക. തകർന്ന മാനസങ്ങളെ ചേർത്ത് പിടിക്കാൻ അമ്മേ നീ വരിക. നിന്റെ ഹൃദയം ഇടിപ്പ് അവരുടെ ഹൃദയം ഇടിപ്പായിട്ട് മാറട്ടെ. അമ്മേ, പാപലേശമില്ലാതെ ഭൂമിയിൽ പിറക്കാൻ രൂപം കൊള്ളുവാൻ അവസരമുണ്ടായി. അമ്മേ, പാപികളായ മനുഷ്യരായി ഞങ്ങൾ വിളിക്കുന്നു. അമ്മേ, നീ വരണമേ. അമ്മേ, ഈ ജെറുസലേം കൂടാരത്തിലേക്ക് വരണമേ. അമ്മേ, ഞങ്ങളെ വിളിക്കുമ്പോഴൊക്കെ നീ വരാറുണ്ടല്ലോ. അമ്മേ, സ്നേഹമായി വരിക, കൃപയായി നീ വരിക. അമ്മേ, നീ വരിക, വരിക, വരിക. ധന്യം മാതാ മറിയേ, കാത്തരുൾ എന്നേക്കും ഞങ്ങളെ അമ്മേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറിയേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറിയേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറി, വാഴ്ക, വാഴ്ക, വാഴ്ക മറി. ഭൂമിയിലുള്ള മുഴുവൻ മാതൃഭക്തരോടും കരങ്ങളെ ചേർത്തുകൊണ്ട് ഈ അനുഗ്രഹീതമായ ദിവസം നമുക്ക് അമ്മയെ വാഴ്ത്താം. അമ്മേ, ആ ഭൂവാസികളോടും സ്വർഗവാസികളോടും കൂടി ഒരിക്കൽ കൂടി ഞങ്ങളുടെ അടുത്തേക്ക് വരണമേ. അമ്മേ, ഞങ്ങൾക്ക് അമ്മയുടെ അസുഗന്ധം ആസ്വദിക്കാനുള്ള കൃപ തരണമേ. അമ്മേ, അമ്മേ, പാപലേശമില്ലാതെ മണ്ണിൽ പിറക്കാൻ അവസരമുണ്ടായി. അമ്മേ, ഞങ്ങളെ വിളിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന അമ്മേ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ അമ്മേ നീ വരണമേ. അമ്മേ, സ്നേഹത്തോടെ ഞങ്ങൾ വിളിക്കുന്നു. അമ്മേ, അമ്മയ്ക്ക് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട ഈ ദിവസം തിരുസഭയുടെ റാണി നീ വരിക, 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 വരിക. സ്വാഗതം ചെയ്യുന്നു അമ്മേ. പാപികൾ ഞങ്ങൾ തൻ പാദയിലെന്നും പാവന ജ്യോതിയ വാണിടും തായേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറിയേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറിയേ. വാഴ്ക, വാഴ്ക, വാഴ്ക മറിയേ. വാഴ്ക, വാഴ്ക, അമ്മേ, വാഴ്ക മറിയേ. അമ്മേ, ഈശോയുടെ അമ്മേ, അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുക.
ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന ഓരോ മകനും മകളും അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുക. അമ്മയാണ്, അവൾ അമ്മയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇങ്ങനെ പറയും, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ വരുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ദൈവം കേൾക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ, നിങ്ങളുടെ ഹൃദയം വല്ലാതെ തകർന്നു പോകുമ്പോൾ, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്ക് പിടിയില്ലാതെ വരുമ്പോൾ, നിങ്ങൾ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങൾ അമ്മേ അമ്മേ എന്ന് ആവർത്തിച്ച് വിളിക്കണമെന്ന്. നമ്മുടെ പ്രാണനോട് ചേർന്ന് നമുക്ക് വിളിക്കാം, അമ്മേ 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 എന്ന് വിളിക്കുമ്പോ കുഞ്ഞ് എന്തിനു വേണ്ടിയാണ് നിലവിളിക്കുന്നത് എന്ന് അമ്മയ്ക്കറിയാം. മുലപ്പാലിന് വേണ്ടിയാണോ, ഉദരത്തിൽ വേദനയുള്ളത് കൊണ്ടാണോ, കുഞ്ഞിന് ഏതെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണോ? ഇതേ ഇതുപോലെ തന്നെ നമ്മൾ അമ്മയെ വിളിക്കുമ്പോൾ തന്നെ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ അടുത്തേക്ക് വരും. അമ്മേ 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 അമ്മേ, സ്നേഹത്തോടെ നമുക്ക് വിളിക്കാം. അവനീ തൻ മക്കൾക്ക് മധ്യസ്ഥയായി അലിവോടെ ഞങ്ങളെ കാത്തിടും തായേ. വാഴ്ക വാഴ്ക മറിയേ, വാഴ്ക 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 മറിയേ. അന്മന്ത്രഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സഹോദരങ്ങളെ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ പേരാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. ഈ യൂണിവേഴ്സിറ്റിയിൽ ഒരു ചെറുപ്പക്കാരനായ യഹൂദൻ പഠിക്കാനായിട്ട് ചെന്നു. അവൻ്റെ പേര് റോയ് ഷേമാൻ എന്നാണ്. ഇന്നും ജീവിച്ചിരിക്കുന്ന ആളാണ് ഈ റോയ് ഷേമാൻ. വളരെ ഓർത്തഡോക്സ് പാരമ്പര്യമുള്ള ഒരു യഹൂദ സമൂഹത്തിൽപ്പെട്ട ആളാണ് ഈ റോയ് ഷേമാൻ. റോയ് ഷേമാൻ അവൻ വളരെ നന്നായിട്ട് പഠിച്ചു. ആ യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിയതുകൊണ്ട് തന്നെ ആ യൂണിവേഴ്സിറ്റിയിലെ അധികാരികൾ തീരുമാനിച്ചു ഇവനെ ഇവിടെ പഠിപ്പിക്കാനുള്ളൊരു പ്രൊഫസറാക്കി മാറ്റണമെന്ന്. അങ്ങനെ 29-ാമത്തെ വയസ്സിൽ ഈ പ്രസിദ്ധമായ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി ഇവൻ മാറി. ഇവൻ മാറിക്കഴിഞ്ഞപ്പോൾ ഇവൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്തൊരു ആന്തരിക ശൂന്യത. കാരണം അവിടെ പഠനകാലത്ത് തന്നെ അവൻ്റെ വിശ്വാസം അവന് നഷ്ടമായി. യഹൂദ മതത്തിലാണെങ്കിലും ആ യഹൂദ മതപരമായ കാര്യങ്ങളിൽ പോലും വിശ്വസിക്കാനായിട്ട് റോയ് ഷേമാന് കഴിയുന്നില്ല. അങ്ങനെ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളുമായി ഈ സഹോദരൻ നടന്നു നീങ്ങുന്ന കാലം. ആന്തരികമായ വലിയ ശൂന്യതയായതുകൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇയാൾ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചിട്ടുണ്ട്. ഒട്ടേറെ ന്യൂ ഏജ് മുന്നേറ്റങ്ങളുടെ പിറകെ ഈ പ്രൊഫസർ റോയ് ഷേമാൻ എന്ന് പറയുന്ന 28-കാരൻ യാത്ര ചെയ്യാനായിട്ട് ഇടവന്നു. പലതിൻ്റെയും പിറകെ പോയിട്ടും ഇവന് യാതൊരു വിധത്തിലുള്ള സന്തോഷമോ ആനന്ദമോ അനുഭവിക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവിടെയുള്ള ഒരു കൊച്ചു തടാകത്തിൻ്റെ സമീപത്ത് ഇവനിങ്ങനെ ശാന്തമായിട്ടിരിക്കുകയാണ്. അവനിരിക്കുന്ന നേരത്ത് അവൻ്റെ ചിന്ത ഇങ്ങനെയാണ്, എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ല, എനിക്ക് പഠനമുണ്ട്, എനിക്ക് വലിയ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറാണ്, പക്ഷേ എൻ്റെ ഉള്ളിൽ ആന്തരികമായ വലിയ ശൂന്യതയാണ്, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയുമില്ല. ഇങ്ങനെ ഇരുന്ന് ഏറെ പ്രാവശ്യം വിഷമിച്ചാണ് ഇയാൾ സ്വന്തം മുറിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം അലക്ഷ്യമായി ഈ തടാകത്തിൻ്റെ സമീപത്തിലൂടെ ഇങ്ങനെ നടക്കുന്ന നേരത്ത്, ഈ പുഴയുടെ സമീപത്ത് ഇങ്ങനെ ഇരിക്കുന്ന നേരത്ത്, അഭൗമികമായ
ഒരു എക്സ്ട്രാ ഓർഡിനറി ആയ ഒരു ദൈവ സാന്നിധ്യം ഈ റോഷോമന്റെ അടുത്തേക്ക് കടന്നു വന്നു. അപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്ന് എന്തോ ഒരു ദൈവ സാന്നിധ്യമാണെന്ന് മനസ്സിലായി. പക്ഷേ അതൊരിക്കലും താൻ വിശ്വസിക്കുന്ന യഹൂദ മത പാരമ്പര്യത്തിൽപ്പെട്ട ഒരു ദൈവ സാന്നിധ്യമായി അദ്ദേഹം കണ്ടില്ല. അദ്ദേഹത്തിന് അറിയാം, കാരണം ഞാൻ കരുതുന്ന ദൈവം എന്നിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ അലക്ഷ്യമായി ആകപ്പാടെ വിഷമിച്ചിരിക്കുന്ന ഈ സമയത്ത് ഒരു അഭൗമികമായ ദൈവാനുഭവമായി ഒരിക്കലും ദൈവം കടന്നു വരില്ല. ഇതാണ് ഈ പ്രൊഫസർ ചിന്തിച്ചത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഈ പുഴയുടെ സമീപത്ത് ചെന്ന്, ഈ തടാകത്തിന്റെ സമീപത്ത് ചെന്ന് ഇവൻ പ്രാർത്ഥിക്കുന്ന നേരത്ത് ഇതുപോലെ തന്നെയുള്ള ഒരു അഭൗമികമായ ഒരു ദൈവാനുഭവം ഇയാളുടെ അടുത്തേക്ക് കടന്നു വന്നു. ഈ അഭൗമികമായ ദൈവാനുഭവം കടന്നു വന്നപ്പോ ഈ റോഷമൻ എന്ന് പറയുന്നുള്ള ഈ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ അവിടെ മുട്ടുകൾ കുത്തി അദ്ദേഹം നെഞ്ചോട് ചേർത്ത് വെച്ച് ഏതാനും സമയം കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടിരുന്നു. സമയം കഴിഞ്ഞു, അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് ഹോസ്റ്റലിലേക്ക് മടങ്ങി വന്നു. ഈ മടങ്ങി വരുന്ന നേരത്തെല്ലാം ഇയാളുടെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ദൈവ അനുഭവത്തിൽ തെളിഞ്ഞ ഈ ദൈവ സാന്നിധ്യം ഒരുപക്ഷെ കൃഷ്ണനോ മറ്റേതെങ്കിലും ദൈവങ്ങളോ ആണ് എങ്കിൽ ഞാനൊരു ഹൈന്ദവനായിട്ട് ജീവിക്കും, ബുദ്ധനാണ് എങ്കിൽ ഞാനൊരു ബുദ്ധമതക്കാരനായിട്ട് മാറും, ജൈവ മതത്തിലെ ഏതെങ്കിലും ദേവനാണെങ്കിൽ ഞാൻ ജൈന മതത്തിൽ കൂടും, പക്ഷെ അതൊരിക്കലും ക്രിസ്തുവാകരുത്. ഇയാളുടെ മനസ്സിലുള്ള ഏക ആഗ്രഹം അത് മാത്രമാണ്, അത് ക്രിസ്തുവാകരുത്. കാരണം അത് ക്രിസ്തുവായി കഴിഞ്ഞാൽ യഹൂദന് ഒരു വിധത്തിലും അത് സ്വീകരിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് അത് എൻ്റെ അഹങ്കാരത്തെ ബാധിക്കുന്ന കാര്യമാണ്, അതൊരിക്കലും ക്രിസ്തുവാകരുത്. ഇങ്ങനെ പല വട്ടം അദ്ദേഹം ആഗ്രഹിച്ച് കിടന്നുറങ്ങിയ ഒരു രാത്രിയിൽ സ്വപ്നത്തിൽ അദ്ദേഹത്തിന് സുന്ദരിയായ നീല വസ്ത്രമണിഞ്ഞ ഒരു പെൺകുട്ടി പ്രത്യക്ഷയായി. സ്വപ്നത്തിൽ അദ്ദേഹത്തിന് പ്രത്യക്ഷയായി. നമ്മൾ പറയുന്നത് റീസെന്റ് കൺവേർട്ടഡ് ആയ ഒരാളെ കുറിച്ചല്ല, ഒരു പഠനമോ ശേഷിയോ ഇല്ലാത്ത ഒരാളെ കുറിച്ചല്ല, വല്ലതും വിളിച്ചു പറയുന്ന ഒരാളെ കുറിച്ചല്ല, മറിച്ച് ഉന്നതമായ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ഈ നാളുകളിൽ ഷാലോം വേൾഡ് ടെലിവിഷൻ ചാനലിൽ അദ്ദേഹം കാര്യമായ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. പ്രൊഫസർ റോയ് ഷെർമാൻ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ, കൺവേർട്ടഡ് ഒരു കാത്തോലിസിസം എന്ന് പറഞ്ഞുകൊണ്ട് കത്തോലിക്ക സഭയിലേക്ക് ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ ഈ സുന്ദരിയായ പെൺകുട്ടിയെ സ്വപ്നത്തിൽ കാണുകയാണ്. കണ്ട നേരത്ത് ഇദ്ദേഹത്തിന് ചില കത്തോലിക്കരെ പരിചയമുള്ളതുകൊണ്ട് അവർ വണങ്ങുന്ന, അവർ ആദരിക്കുന്ന മറിയമാണ് ഇതെന്ന് മനസ്സിലായി. അങ്ങനെ ഈ മറിയത്തോട് ഇവൻ ചോദിച്ചു, നീ ആരാണ്? നീ ആ മറിയം തന്നെയാണോ? അവൾ പറഞ്ഞു, ഞാനാണ്, മറിയമാണ്, ഞാനാണ് യേശുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞു. നീ എനിക്കൊരു പ്രാർത്ഥന പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. അപ്പോ പോർച്ചുഗീസ് ഭാഷയിൽ നന്മ നിറഞ്ഞ മറിയത്തിന്റെ ലിപികൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഇദ്ദേഹം ആ ലിപികൾ പകർത്തിയെടുത്തു. പോർച്ചുഗീസ് ഭാഷ അറിയാവുന്ന ഒരു സ്ത്രീ ഇദ്ദേഹത്തിന് അത് ട്രാൻസ്ലേഷൻ നടത്തി കൊടുത്തു. അപ്പോഴാണത് നന്മ നിറഞ്ഞ മറിയമുള്ള പ്രാർത്ഥനയാണെന്ന് മനസ്സിലായത്. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോ ഈ സ്ത്രീയുമായി, ഈ അമ്മയുമായി ഈ പ്രൊഫസർ ഷോമാന് വലിയ ബന്ധമായി. എന്നിട്ട് ആ അമ്മയോട്, ഈ സ്ത്രീയോട് ഈ പ്രൊഫസർ ഓഷമൻ ചോദിച്ചു, നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ഏതാണ്? അപ്പൊ അവൾ പറഞ്ഞു, എനിക്ക് എല്ലാ പ്രാർത്ഥനകളും ഇഷ്ടമാണ്, എനിക്ക് എല്ലാ പ്രാർത്ഥനകളും ഇഷ്ടമാണ്, എന്നാലും അമ്മേ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ഏതാണ്? ആ സമയത്ത് പ്രൊഫസർ ഓഷമ്മനോട് പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന ഇതാണ്, പാപലേശമില്ലാതെ രൂപമെടുത്ത പരിശുദ്ധ മറിയമേ, നിന്നിൽ അഭയം തേടുന്നവർക്കായി നീ പ്രാർത്ഥിക്കണമേ. ചേർന്നൊന്ന് പറഞ്ഞു ഹാലേലൂയ. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക, പാപലേശമില്ലാതെ രൂപമെടുത്ത പരിശുദ്ധ മറിയമേ, നിന്നിൽ അഭയം തേടുന്നവർക്കായി നീ പ്രാർത്ഥിക്കണമേ. പാപലേശമില്ലാതെ രൂപമെടുത്ത പരിശുദ്ധ മറിയമേ, നിന്നിൽ അഭയം തേടുന്നവർക്കായി നീ പ്രാർത്ഥിക്കണമേ. ഈ അമ്മയുടെ പ്രാർത്ഥനയോടെ, ഈ അമ്മയുടെ സഹകരണത്തോടെ അദ്ദേഹം ഈശോയെ കണ്ടെത്തി. നാളുകൾ കഴിഞ്ഞ് ഏതാണ്ട് 2 വർഷത്തെ ഒരുക്കത്തിന് ശേഷം ഇന്ന്
അനുഗ്രഹീത കത്തോലിക്ക പ്രഭാഷകനായി പ്രസിദ്ധനായ പ്രസിദ്ധമായ ഹാർവർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ പ്രൊഫസർ റോഷൻ ഷോമാൻ ലോകത്തിലെങ്ങും സഞ്ചരിക്കുകയാണ്. കരമുയർത്തെന്ന് പറഞ്ഞാൽ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങളെ, ഇന്ന് ധാരാളം പേര് ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നുണ്ടെന്ന് അറിയാം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന നിങ്ങൾ ഇന്ന് ഇങ്ങനെ എന്നോടൊപ്പം ഏതാനും സമയം ചിന്തിക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നത്, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്? ഒരുപാട് പേരുടെ ഉള്ളിൽ ഉള്ളൊരു സംശയമാണ്, എന്തിനാണ് നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്? ഏറ്റവും പ്രിയപ്പെട്ട അമ്മയെ, അമ്മയുടെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം അമ്മയോടുള്ള ആദര സൂചകമായി അമ്മയോട് എന്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അമ്മയെ നീ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഒന്ന് ചേർന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. ഒരു നാല് കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചിട്ട് അമ്മ, അമ്മയുമായി ബന്ധപ്പെട്ട ഒരു ദൈവവചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്തിനാണ് നമ്മൾ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം, സഹോദരങ്ങളെ കേൾക്കുക, കൃപ നിറഞ്ഞ കൃപയുള്ള മനുഷ്യരോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആർക്കിടെ എങ്കിലും അടുത്ത് ആർക്കെങ്കിലും കുറച്ച് ദൈവകൃപയുണ്ടെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് പോകും, സഹായം തേടിപ്പോകും. ഞാൻ ഓർക്കുന്നു, ഞാൻ പല ഇടങ്ങളിലും പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്, ഞാൻ ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ പറയുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഈ ആലയത്തിൽ, ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ, മുംബൈയിൽ നിന്ന് ഒരു കുടുംബം വന്നു. അവർ വലിയ ബിസിനസ്സുകാരായ കുടുംബസ്ഥരാണ്, ദമ്പതിമാരാണ്. പക്ഷേ അവർക്ക് 14 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ല. അതുകൊണ്ട് വല്ലാതെ വിഷമമുണ്ട് അവർ. കാരണം അവർക്ക് ഒരുപാട് സ്വത്തുണ്ട് ഒരു വശത്ത്, ഒരുപാട് സ്വാധീനമുണ്ട്, പക്ഷെ അവർക്ക് കുഞ്ഞുങ്ങളില്ല. വലിയ ഭാരം അനുഭവിച്ചുകൊണ്ടാണ് ഈ സ്ഥലത്ത് അവർ വന്നതായി ഞാൻ കേട്ടത്. അവർ വന്നു കഴിഞ്ഞു, ഇവിടെയുള്ള പട്ടത്തച്ഛനെ കണ്ടു, അച്ഛനെ കണ്ട് സങ്കടങ്ങളെല്ലാം പറഞ്ഞു. ഏതോ വീക്കെൻഡിലുള്ള ധ്യാനം മുഴുവൻ അവർ പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് അവർ അവരുടെ ഉള്ളിൽ കുറേ സന്തോഷമെല്ലാം നിറഞ്ഞ് അവർ ബോംബെയിലേക്ക് മടങ്ങിപ്പോയി. ബോംബെയിലേക്ക് മടങ്ങിപ്പോയി ഏതാനും വർഷങ്ങൾ കഴിഞ്ഞ്, എന്തോ 10ഓ 12ഓ വർഷം കഴിഞ്ഞ്, ഒരു ദിവസം ഇതാ ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ ധ്യാന കേന്ദ്രത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ ഒരു ടെമ്പോ ട്രാവലർ വരികയാണ്. ഈ ടെമ്പോ ട്രാവലർ വരുന്നത് ഇവിടെ ഇരുന്ന് പട്ടത്തച്ഛൻ കാണുന്നുണ്ടായിരുന്നു. ഞാൻ ഇത് കേട്ടതാണ്, അച്ഛൻ ഇപ്പം എന്നെ കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇത് കഴിയുമ്പോൾ പുള്ളി എന്നെ കറക്റ്റ് ചെയ്തോളും. ചേർന്ന് പറഞ്ഞു ഹാലേലൂയ. ഇപ്പൊ ഒരു ടെമ്പോ ട്രാവലർ വരികയാണ്. ഇപ്പൊ ടെമ്പോ ട്രാവലർ വരുന്ന നേരത്തെ അച്ഛൻ ആകപ്പാട് ആവലാതിയായി. അച്ഛൻ നിന്ദിച്ച്, കാരണം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ്, ശബ്ദമെല്ലാം വറ്റി, ഇനി ആകെ ഇനി പോയി റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. ഈ സമയത്താണ് ഈ മനുഷ്യന് മുഴുവൻ ഈ ടെമ്പോ ട്രാവലർ വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് ഈ ബോംബെക്കാരാണ് വരുന്നത്. ബോംബെയിൽ നിന്ന് വന്ന ഈ പണ്ട് 12-13 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഈ ദമ്പതിമാരാണ് ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്നത്. അച്ഛനോട് ചോദിച്ചു, ഞങ്ങളെ ഓർമ്മയുണ്ടോ? അപ്പോൾ പറഞ്ഞു, നിങ്ങളെ ഓർമ്മയില്ല, കാരണം ഞാൻ ഒരുപാട് പേരെ കാണുന്നതാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, 10-13 വർഷങ്ങൾക്ക് മുമ്പ് മനസ്സെല്ലാം തളർന്ന് ആകപ്പാടെ വിഷമിച്ച് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അച്ഛനിൽ എന്തോ ഒരു ദൈവകൃപയുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഇന്നിതാ വലിയൊരു സന്തോഷ വാർത്ത അച്ഛനോട് പറയാനുണ്ട്. മക്കളെ വരാൻ പറഞ്ഞു. ടെമ്പോ ട്രാവലിൽ നിന്ന് ഒന്നാമനിറങ്ങി, രണ്ടാമനിറങ്ങി, മൂന്നാമനിറങ്ങി, നാലാമനിറങ്ങി, അഞ്ചാമനിറങ്ങി. കണ്ണ് പട്ടത്തച്ഛൻ്റെ തുറിക്കുന്നുണ്ട്, ആളുകളെ മുഴുവൻ തുറിക്കുന്നുണ്ട്. 7ാമനിറങ്ങി. ചേർന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. അച്ഛനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല നിങ്ങളോട് പറഞ്ഞത്, അമ്മയിലുള്ള ദൈവകൃപയുമായി തുലനം ചെയ്യുമ്പോൾ അച്ഛനിലുള്ള ദൈവകൃപ ഒരാറ്റത്തിൻ്റെ വലുപ്പമില്ല, ഒരു പൊട്ടിൻ്റെ വലുപ്പമില്ല. സ്ത്രീകൾ നെറ്റിയിൽ വെക്കുന്ന ഒരു പൊട്ടിൻ്റെ വലുപ്പമില്ല. അമ്മ മറിയത്തിൻ്റെ ദൈവകൃപയുമായി തുലനം ചെയ്യുമ്പോൾ ഇവിടെയുള്ള വൈദികരുടെ ദൈവകൃപ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ഇനി വരിക, എന്നോടൊപ്പം വരിക, ലൂക്കായുടെ സുവിശേഷം 1:28 തിരുവചനം. ദൂതരിൽ ശ്രേഷ്ഠനായ ഗബ്രിയേൽ വന്നുകൊണ്ടാണ് പറഞ്ഞത്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്.
ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. ദൈവ കൃപ നിറഞ്ഞവർ, ഫുൾ ഓഫ് ഗ്രേസ് എന്ന് പറയാൻ ഈ ഭൂമിയിൽ ആരുമില്ല. ഒരു ധ്യാനഗുരുവിലും ഫുൾ ഓഫ് ഗ്രേസ് ഇല്ല. എല്ലാവരിലും ഉള്ളതും പാർഷ്യലായ ഗ്രേസ് ആണ്. ഈ പാർഷ്യലായ ഗ്രേസ് ഉള്ള മനുഷ്യരെ കാണാൻ, അവരുടെ പ്രാർത്ഥനാ സഹായം തേടാൻ, അവരുടെ ആശീർവാദം തേടാൻ, അവരോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഫുൾ ഓഫ് ഗ്രേസ് ആയ കൃപയുടെ മുഴുവൻ വിതരണക്കാരനെയായ അമ്മ മറിയത്തിലേക്ക് നമ്മൾ എത്രയോ അധികം യാത്ര ചെയ്യണം. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ. കേൾക്കുക, ഈ ശുശ്രൂഷയിൽ ഏതെങ്കിലും അകത്തൊലിക്കരോ. അമ്മ മറിയത്തെ ആശ്രയിക്കാനും അവളോട് ചേർന്ന് പ്രാർത്ഥിക്കാനുമുള്ള നാണമോ ലജ്ജയോ ഉള്ളവരുണ്ടെങ്കിൽ ചിന്തിക്കുക സഹോദരങ്ങളെ, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു കാര്യം കൂടിയല്ലേ ഞാൻ നിങ്ങളോട് പറയുന്നത്. കൃപയുള്ള മനുഷ്യരോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്. അതാരായിരുന്നാലും, അൽമായനായിരുന്നാലും, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ആയിരുന്നാലും, വൈദികരായിരുന്നാലും, കൃപ ഒരാളിൽ ഉണ്ടെന്ന് കണ്ടാൽ നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലും. ദൂരം യാത്ര ചെയ്ത് നമ്മൾ ചെല്ലും. കൃപ ഒരു ധ്യാന കേന്ദ്രത്തിൽ വർഷിക്കപ്പെടുന്നെന്ന് കണ്ടാൽ നമ്മൾ യാത്ര ചെയ്തു വരും. എന്നാൽ ഒരു ധ്യാന കേന്ദ്രത്തിലും ഒരു സ്ഥലത്തിലും കൃപയുടെ നിറവില്ല. കൃപയുടെ നിറവുള്ളത് ഒരേ ഒരാളിലേ ഉള്ളൂ. ബൈബിള് പറയുന്നത് ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന്. ദൈവ കൃപ നിറഞ്ഞവളെ സ്വസ്തി. അതിനോട് ചേർന്ന് തന്നെ മറ്റൊരു കാര്യം കൂടി, ദൂതന്മാർ സാധാരണയായി ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ഭാഗങ്ങളിൽ ദൂതന്മാർ സാധാരണയായി ഒരാളെ അഡ്രസ് ചെയ്യുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, അവരുടെ പേര് പറഞ്ഞുകൊണ്ട്. ദാനിയേലെ, ജെറമിയായെ, യേശയ്യായെ, ഐസയെ, എന്താണ് എസക്കിയേലെ, പോളെ, പത്രോസെ, ഇങ്ങനെ പേര് പറഞ്ഞാണ് അഡ്രസ് ചെയ്യുന്നത്. എന്നാൽ ബൈബിളിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് പേര് പറയാതെ അവരുടെ വിശേഷണം പറഞ്ഞ് ഒരാളെ നമ്മൾ കാണുന്നത്. അത് ലൂക്കാ 1:28 മാത്രമാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ചേർന്നൊന്ന് പറഞ്ഞു ഹല്ലേലൂയ. വലകര ഉയർത്തിപ്പിടിച്ച് ഹല്ലേലൂയ. അമ്മേ, ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, അമലോത്ഭവയായ നാഥേ, ഈ ജെറുസലേം കൺവെൻഷന്റെ രണ്ടാമത്തെ ദിവസം നിനക്കുള്ള വന്ദനമായി, നിന്നോടുള്ള ആദര സൂചകമായി, ദൈവകൃപ നിറഞ്ഞവളെ, കൃപയുടെ വിതരണക്കാരി, ധാരാളം കൃപ നിന്റെ പ്രിയപ്പെട്ട മക്കളിലേക്ക് വർഷിക്കുക. നാളുകൾക്ക് മുമ്പ് ക്രൂരനായ ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് യഹൂദരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന കാലം, ഈ കാലഘട്ടത്തിൽ അന്നത്തെ മാർപ്പാപ്പ ഇങ്ങനൊരു തീരുമാനമെടുത്തു, ദൈവകൃപ ധാരാളമായിട്ട് വർക്ക് ചെയ്യുന്ന, പ്രത്യേകിച്ചും ഡെലിവറൻസിന്റെ മിനിസ്ട്രി കാര്യമായി ചെയ്യുന്ന 4 വൈദികരെ ക്രൂരനായ ഹിറ്റ്ലർ പ്രസംഗിക്കുന്ന ആ ഓഡിറ്റോറിയത്തിന്റെ 4 ദിക്കിലും വിശുദ്ധ കുരിശുമായി പിടിച്ചിരിക്കാനായി പറഞ്ഞുവിട്ടു. ദൈവകൃപയുള്ള 4 കപ്പൂച്ചിയൻ വൈദികരെ മാർപ്പാപ്പ പ്രത്യേകം പ്രാർത്ഥിച്ച് ആശീർവദിച്ച്, ഹിറ്റ്ലർ എവിടെയെല്ലാം പ്രസംഗിക്കുന്നുണ്ടോ അവിടെ അവന്റെ പ്രഭാഷണം പൂർത്തിയാകാതിരിക്കാൻ, അവന്റെ ഈ വയലന്റായ ഇടപെടലുകൾ തീർന്നു പോകാൻ, ഹിറ്റ്ലറും ഹിറ്റ്ലറുടെ ചെയ്തികളും ഈ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടാൻ വേണ്ടി 4 വൈദികരെ ബെനഡിക്റ്റൈൻ ക്രോസുമായി കപ്പൂച്ചിയൻ വൈദികരെ പറഞ്ഞുവിട്ടു. ഈ വൈദികരെ പറഞ്ഞുവിട്ടത് ഇങ്ങനെയാണ്, അവർ ചെന്നിരുന്ന് ഹിറ്റ്ലർ എവിടെയെല്ലാം പ്രസംഗിക്കുന്നുണ്ടോ അവിടെ ഇരുന്നു കൊണ്ട് എക്സോർസിസത്തിന്റെ പ്രാർത്ഥന നടത്തും, ഭൂതോച്ചാടനത്തിന്റെ പ്രാർത്ഥന നടത്തും. ഒരിക്കൽ ഹിറ്റ്ലർ തന്റെ ഏറ്റവും ക്രൂരമായ ചെയ്തികൾക്ക് വേണ്ടി നാസി പട്ടാളത്തെ അയക്കുന്നതിനോട് ചേർന്ന് അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തുകയാണ്. ഏതാണ്ട് 45 മിനിറ്റ് നേരത്തെ പ്രഭാഷണത്തിന് വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ ഇവർ ഇങ്ങനെ ഭൂതോച്ചാടന പ്രാർത്ഥന നടത്തി കഴിഞ്ഞപ്പോ, 15 മിനിറ്റ് കഴിഞ്ഞപ്പോ ഹിറ്റ്ലർ ബോധം കെട്ട് വീണു. ചരിത്രത്തിൽ പറയുന്നത് എങ്ങനെയാണ്, അന്ന് ഹിറ്റ്ലർ ആ പ്രഭാഷണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഏതാണ്ട് 10,00,000 മനുഷ്യർ ഒന്ന് ആ സമയത്ത് തന്നെ കൊല ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് അദ്ദേഹം ആ പ്രസംഗം കൂടി പൂർത്തിയാക്കിയിരുന്നെങ്കിൽ 10,000,000 നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളും ബാലികാ ബാലന്മാരും പ്രത്യേകിച്ചും ജർമ്മനിയിൽ വധിക്കപ്പെട്ടേനെ. ദൈവകൃപ കുറച്ചെങ്കിലും ഈ വൈദികരിൽ പ്രവർത്തന നിരതമാണെന്ന് കണ്ടതുകൊണ്ടാണ് അന്ന് മാർപ്പാപ്പ
ബെനഡിക്റ്റായൻ ക്രോസുമായി ഈ വൈദികരെ പറഞ്ഞു വിട്ടത്. സഹോദരങ്ങളെ ഓർക്കുക, ഞാൻ പറയുന്നത് കേൾക്കുക, ഈ വൈദികരിൽ ഒന്നും ദൈവകൃപയുടെ പൂർണ്ണതയില്ല. ഈ വൈദികരിലെല്ലാം ഉള്ളത് അല്പം ദൈവകൃപയാണ്. എന്നാൽ ദൈവകൃപയുടെ പൂർണ്ണതയുള്ളത് ഏറ്റവും പ്രിയപ്പെട്ട അമ്മയിലാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്ന് ബൈബിള് പറഞ്ഞിട്ടുള്ളത് ഇവളെ കുറിച്ച് മാത്രമാണ്. കരമിയേറ്റെന്ന് പറഞ്ഞാൽ ഹാലേലൂയ, ഹാലേലൂയ. രണ്ടാമത്തെ കാരണം, എന്തിനാണ്, എന്തുകൊണ്ടാണ് അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? എന്തുകൊണ്ടാണ് അമ്മയെ അമ്മയെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ഈശോയുടെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഒരു സമൂഹത്തിൽ നിറയുന്നത്? രണ്ടാമത്തെ കാരണം, പ്രഭാഷകന്റെ പുസ്തകം 3:2 വചനം ഇങ്ങനെയാണ് പറയുന്നത്, അവിടുന്ന് പുത്രന്മാരുടെ മേൽ അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. വചനം എങ്ങനെയാണ്, ദൈവം പുത്രന്മാരുടെ മേൽ അമ്മയ്ക്ക് അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. ആൺമകന്റെ മേൽ, പുത്രന്റെ മേൽ അമ്മയ്ക്ക് അവകാശമുണ്ട്. സഹോദരങ്ങളെ, പുത്രന്മാരുടെ മേൽ അമ്മയ്ക്ക് അവകാശമുണ്ടെങ്കിൽ ഈ അവകാശം ഏറ്റവും അധികമുള്ള ഒരമ്മ എന്ന് പറയുന്നത് പരിശുദ്ധ മറിയമാണ്. ചേർന്ന് പറഞ്ഞാൽ ഹാലേലൂയ, ഹാലേലൂയ. ആൺമക്കളുടെ മേൽ അമ്മമാർക്ക് പ്രത്യേകമായ അധികാരമുണ്ട്. ഒരമ്മയുടെ ആശീർവാദം മകന്റെ മേലുള്ള ആശീർവാദം പിൻവലിക്കുക എളുപ്പമല്ല. ബൈബിൾ പറയുകയാണ്, പുത്രന്മാരുടെ മേൽ അമ്മമാർക്ക് അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഭൂമിയിലുള്ള ഏതൊരമ്മയേക്കാളും പരിശുദ്ധയാണ് പരിശുദ്ധ മറിയമെങ്കിൽ ഏറ്റവും പരിശുദ്ധനായ ദൈവസുതനായ പുത്രന്റെ മേലുള്ള ഏറ്റവും അധികമുള്ള അവകാശമുള്ളത് പരിശുദ്ധ മറിയത്തിനാണ്. അതുകൊണ്ടാണ് ഈ അമ്മ പറഞ്ഞാൽ അവന് നിഷേധിക്കുക എളുപ്പമല്ല. പുത്രന്റെ മേൽ ഇത്രമേൽ അവകാശമുള്ള ഒരു അമ്മയുണ്ടോ കാനായിൽ? അതുകൊണ്ടാണ് അവൾ പറയുമ്പോൾ ചെയ്തത്. ഇതാ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സഖിയോൻ മാളികയിൽ അവൾ ഒരുമിച്ച് ശിഷ്യന്മാരോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആകാശ മടക്കുകളെ ഭേദിച്ചിറങ്ങി വരുന്നത്. അവൾ നിലവിളിച്ചാൽ കടന്നു വരാതിരിക്കുക സാധ്യമല്ല. ഇതുകൊണ്ടാണ് സഭ പഠിപ്പിക്കുന്നത്, യേശുവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിന് വേണ്ടി തിരുസഭയെ ഒരുക്കുന്നത്, ഒരുക്കാനായി പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ മറിയത്തിയാണ് എന്ന് കരമിയേറ്റെന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. സഹോദരങ്ങൾ ഓർക്കണം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം സൃഷ്ടി നടത്തിയപ്പോ ആദ്യം സൃഷ്ടിച്ചത് ആദത്തെയാണ്, പിന്നെയാണ് ഹവ്വയെ സൃഷ്ടിച്ചത്. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവസുതനായ ഈശോ ഈ ഭൂമിയിലേക്ക് വരുന്ന നേരത്ത് ദൈവം ഉണ്ടാക്കിയത് ആദ്യം പുതിയ ഹവ്വയായ മറിയത്തെയാണ്. കേൾക്കുക, പഴയ നിയമത്തിൽ, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ദൈവം ആദ്യം സൃഷ്ടിച്ചത് ആദത്തെ, അവന്റെ വാരിയലിൽ നിന്ന് ഹവ്വയെ. എന്നാൽ പുതിയ സൃഷ്ടി പുതിയ നിയമത്തിനെ നടത്തുന്ന നേരത്ത് തൻ്റെ ആത്മപ്രാണനായ പ്രിയസുതനായ യേശു ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കും മുമ്പേ ആദ്യം ഭൂമിയിൽ ജനിപ്പിച്ചത്, ആദ്യം പാപലേശമില്ലാതെ ജനിക്കാൻ ദൈവം അനുവദിച്ചത് ഹവ്വയെയാണ്. അതുകൊണ്ടാണ് പുതിയ ഹവ്വയാണ് മറിയമെന്ന് പറയുന്നത്. പുതിയ ഹവ്വയെ ആദ്യം ഉണ്ടാക്കി, എന്നിട്ട് ആദമായ പുതിയ ആദമായ ഈശോയെ അവളുടെ ഉദരത്തിൽ നിക്ഷേപിച്ചു. ചേർന്ന് പറഞ്ഞ ഹാലേലൂയ. രണ്ടാമത്തെ കാരണം, പുത്രന്റെ മേൽ വലിയ അവകാശം അമ്മയ്ക്കുണ്ട്. പുത്രന്റെ മേൽ ഇത്രമേൽ അവകാശമുള്ള ഒരമ്മ ഈ ഭൂമിയിൽ ഇല്ലാത്തതിനാൽ ഈ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോ സ്വർഗം ആകാശം തുറന്ന് അവന്റെ ശക്തി നമ്മുടെ മേൽ അയക്കുന്നു. 3, യോഹന്നാന്റെ സുവിശേഷം 19:19 ഇങ്ങനെയാണ്, പീലാത്തോസ് യേശുവിന്റെ മരണശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ അവന്റെ കുരിശിന്റെ മുകളിൽ എഴുതി വെക്കണം. എഴുതി വെക്കേണ്ടത് ഇങ്ങനെയാണ്, യൂതന്മാരുടെ രാജാവായ നസറായനായ യേശു. യൂതന്മാരുടെ രാജാവായ നസറായനായ യേശു. പീലാത്തോസാണ് അത് എഴുതി വെക്കാനുള്ള ഓർഡർ കൊടുക്കുന്നത്. അവർ എഴുതി വെച്ചു. ഉടനെ തന്നെ രാജാവിനെയാണ് കുരിശിൽ തറച്ചതെങ്കിൽ രാജ്ഞി ആരാണ് എന്ന് പരസ്പരം ആളുകൾ ചോദിക്കാൻ തുടങ്ങി.
അവൻ രാജാവാണ് എങ്കിൽ രാജ്ഞി ആരാണ്? കേൾക്കുക, അവൻ ഈശോ രാജാവാണ്, അപ്പോൾ രാജ്ഞി ആരാണ്? രാജ്ഞി ഈശോയുടെ കുരിശിന്റെ താഴെ നിൽക്കുന്ന പരിശുദ്ധ മറിയമാണ്. അതെങ്ങനെയാണ് പരിശുദ്ധ മറിയം രാജ്ഞിയായിട്ട് മാറുന്നത്? കേൾക്കുക, പണ്ട് കാലത്ത് രാജ്ഞിമാരുടെ സ്ഥാനം കൊടുത്തുകൊണ്ടിരുന്നത് അമ്മമാർക്കാണ്. പൗരസ്ത്യ ദേശത്ത്, ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്, ഞാൻ ആ ഭാഗത്തിലേക്ക് വരാം. പൗരസ്ത്യ ദേശത്ത് ഇതാ അമ്മമാർക്കാണ് രാജ്ഞിയുടെ സ്ഥാനം കൊടുത്തുകൊണ്ടിരുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഒന്ന്, രാജാക്കന്മാരുടെ പുസ്തകം 11-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അത് ഒന്നാമത്തെ കാരണം ഇതാണ്, പൗരസ്ത്യ ദേശത്തെ രാജാക്കന്മാർക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. ഉദാഹരണം, 1 രാജാക്കന്മാരുടെ പുസ്തകം 11:3, സോളമന് ഏതാണ്ട് 700-ലധികം ഭാര്യമാരുണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടാണത്. അപ്പോ ഏതാണ് ഒറിജിനൽ ഭാര്യ എന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഒറിജിനൽ രാജ്ഞി ആരാണ് എന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. രണ്ടാമത്, ആരുടെ പുത്രൻ ഈ രാജാവിന്റെ പിൻഗാമിയാകും എന്നുള്ളത് തീരുമാനിക്കാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നത്തെയും നേരിടാൻ വേണ്ടി പൗരസ്ത്യ ദേശത്ത് അവരെടുത്ത തീരുമാനം എങ്ങനെയാണ്? രാജ്ഞിയുടെ സ്ഥാനം എന്നും അമ്മയ്ക്കായിരിക്കും. നിങ്ങൾ ഓർക്കണം, മലയാളക്കരയിൽ ഈ സമീപകാലത്ത്, ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു സിനിമ ഇറങ്ങിയെന്ന് ഞാൻ പറഞ്ഞു കേട്ടു. ആ സിനിമയുടെ പേര് രാജമാത എന്നാണെന്ന്. ഈ രാജമാത എന്ന് പറയുന്ന സിനിമ രൂപപ്പെടുത്തിയത് 1 രാജാക്കന്മാരുടെ പുസ്തകം 11-ാമത്തെ അധ്യായത്തെ അധികരിച്ചുകൊണ്ടാണ്. രാജാവിന്റെ രാജ്ഞി എന്ന് പറയുന്നത് അമ്മയാണ്. ചേർന്ന് പറഞ്ഞു ഹാലേലൂയ, ഹാലേലൂയ. രണ്ട് പ്രധാനപ്പെട്ട ദൗത്യമാണ് ഈ അമ്മയ്ക്ക് ചെയ്യാനുള്ളത്. ഒന്നാമത്തെ ദൗത്യം സുഭാഷിതങ്ങളുടെ പുസ്തകം 31-ാമത്തെ അധ്യായത്തിൽ പറയും. ഒന്നാമത്തെ ദൗത്യം ഇതാണ്, ഭരണകാര്യങ്ങൾ മുഴുവൻ രാജാവിനെ ഉപദേശിക്കുന്നത് അമ്മയാണ്. ഭരണകാര്യങ്ങളിൽ രാജാവിനെ ഉപദേശിക്കാനുള്ള ദൗത്യം ഈ രാജമാതയായ അമ്മ രാജ്ഞിക്കാണ്. രണ്ടാമത്, രാജാവിന്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കാനുള്ള ദൗത്യവും ഉള്ളത് ഈ അമ്മയ്ക്കാണ്. സഹോദരങ്ങളെ കേൾക്കുക, രാജമാതയാണ് പരിശുദ്ധ മറിയമെങ്കിൽ, രാജാതിരാജനാണ് കുരിശിൽ കിടക്കുന്നതെങ്കിൽ, രാജ്ഞിയായി അന്ന് കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധ മറിയം ഉണ്ടായിരുന്നു. അവൾ രാജ്ഞിയാണ് എങ്കിൽ, അവൾ അമലോത്ഭവ രാജ്ഞിയാണ് എങ്കിൽ, ഈ ദിവസം അമലോത്ഭവ രാജ്ഞിയായ അവളോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോ രാജാതിരാജനായ കർത്താവ് അത് കേൾക്കാതിരിക്കുമോ? കരമുയറ്റെന്ന് പറഞ്ഞു ഹാലേലൂയ, ഹാലേലൂയ. രണ്ട് പ്രധാനപ്പെട്ട ദൗത്യങ്ങളാണ് അവൾക്കുള്ളത്. ഒന്ന്, ഭരണകാര്യങ്ങളിൽ രാജാവിന് ഉപദേശിക്കും. രണ്ടാമത്, രാജാവിന്റെ മുമ്പിൽ മധ്യസ്ഥം വഹിക്കും. ഇതുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നതിനെ കുറിച്ചുള്ള ധാരണ നിങ്ങൾക്ക് ഇല്ലാതെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, അമ്മേ, അമ്മേ, അമ്മേ എന്ന് വിളിക്കണമെന്ന്. ഇവിടെ ഒരുപാട് അമ്മമാരുണ്ടല്ലോ. പ്രിയപ്പെട്ട അമ്മമാരെ, സംസാരിക്കാൻ പാകമെത്താത്ത, പ്രായമെത്താത്ത ഒരു കുഞ്ഞ് അമ്മേ എന്ന് വിളിക്കണ നേരത്ത് കൊച്ചിൻ്റെ ആവശ്യം അമ്മമാരായ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? നിങ്ങൾ സൈക്കോളജി പഠിച്ചവരൊന്നും അല്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണത് മനസ്സിലാകുന്നത്? അതായത്, മുലകുടി കഴിഞ്ഞ ഒരു കുഞ്ഞ്, അല്ലെങ്കിൽ ആ പ്രായമുള്ള ഒരു കുഞ്ഞ് നിലത്ത് കിടന്ന് കരയുന്ന നേരത്ത് കൊച്ചിന് വയറുവേദനയാണോ, കൊച്ചിന് ഭക്ഷണം ആവശ്യമുള്ളത് കൊണ്ടാണോ, കൊച്ചു ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ, എന്തിനാണ് ഈ കൊച്ചു കരയുന്നത് എന്ന് കൃത്യമായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാരെ നിങ്ങൾക്ക് മനസ്സിലാകാറുണ്ടല്ലോ. അതെങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാകുന്നത് എന്ന് പറഞ്ഞേ. ഇപ്പൊ കേൾക്കാൻ പറ്റില്ല, ഞാൻ പിന്നെ കേട്ടുകൊള്ളാം. നിങ്ങൾ മനഃശാസ്ത്രം പഠിച്ചവരാണോ? എങ്ങനെയാണത് മനസ്സിലാകുന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, ഒരു കൊച്ചിനെ കുറിച്ചുള്ള, കൊച്ചു കരയുന്ന നേരത്ത് എന്തിനു വേണ്ടിയാണ് ആ കുഞ്ഞ് കരയുന്നത് എന്ന് പെറ്റതള്ളക്ക്, പെറ്റമ്മയ്ക്ക് അറിയാമെങ്കിൽ നമ്മൾ അമ്മേ, അമ്മേ എന്ന് വിളിക്കുന്ന നേരത്ത് എന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് അമ്മയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് കരവിയെന്ന് പറഞ്ഞു ഹാലേലൂയ, ഹാലേലൂയ. അമ്മേ, അമ്മേ എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്ന നേരത്ത് ഈ അമ്മയ്ക്ക് മനസ്സിലാകും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന്. ഞാൻ ഓർക്കുകയാണ്, ഞാന്
അമേരിക്കയില് ഷാലോം വേൾഡ് എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് ടെലിവിഷൻ ചാനൽ തുടങ്ങിയിട്ട് 10 കൊല്ലമായി. 1 വർഷം മുതൽ ഞാൻ ആദ്യം മുതൽ അവിടെ ഉണ്ട്. 2 കൊല്ലം കഴിഞ്ഞിട്ടും ഇംഗ്ലീഷുകാരുടെ ഇടയിലോ സ്പാനിഷുകാരുടെ ഇടയിലോ ഒന്നും ചെയ്യാൻ കഴിയാതെ ആന്തരികമായി വലിയ വിഷമത്തിലായിരുന്നു ഞാൻ. ഞാൻ ഓർത്തു, ദൈവമേ, ഈ പഠനമെല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് എനിക്ക് അവിടെ ശുശ്രൂഷകളായിട്ട് പോകുന്ന നേരത്ത് ഈ ഇംഗ്ലീഷ് സ്പാനിഷ് ജനതയുടെ മുമ്പിൽ ഒരു ശുശ്രൂഷയും ചെയ്യാനോ അതിനുള്ള ധൈര്യമോ അവരുടെ മേൽ സ്വാധീനം ചെലുത്താനോ എനിക്ക് കഴിയണില്ലല്ലോ. ഞാൻ ആകപ്പാടെ വിഷമിച്ചു സഹോദരങ്ങളെ, ആകപ്പാടെ വിഷമിച്ച് ഞാനിങ്ങനെ ഇരിക്കുന്ന നേരത്താണ് പ്രത്യേകിച്ചും അമ്മ മറിയത്തിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയത്. അമ്മ മറിയത്തിൻ്റെ വിമല ഹൃദയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നേരത്ത് അമ്മ മറിയം ഒരർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ തെളിയിച്ചു തന്ന ഒരു കാര്യമായിരുന്നു ഒരു ഹീലിംഗ് സർവീസ്, ഒരു സൗഖ്യത്തിൻ്റെ ശുശ്രൂഷ അവിടെ തുടങ്ങുക എന്ന്. ആ ശുശ്രൂഷയിൽ ആദ്യം പ്രാർത്ഥിക്കാനായിട്ട് വരുന്നത് 24 പേരാണ്. അപ്പോൾ ആ 24 പേരുടെ മുമ്പിൽ ഒരു കൊച്ചു പ്രാർത്ഥനാ സമൂഹമാണ്. ആ 24 പേരുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ കാര്യമായിട്ട് ഇംഗ്ലീഷിൽ പ്രസംഗിക്കുകയാണ്. ഏതാണ്ട് 25,000 പേരുടെ മുമ്പിൽ പ്രസംഗിക്കുന്നത് പോലെയാണ് ഞാൻ 24 പേരുടെ മുമ്പിൽ പ്രസംഗിക്കുന്നത്. പക്ഷേ തമ്പുരാന്റെ സഹായം കൊണ്ട് ഈ 24 പേരുടെ മുഖത്ത് യാതൊരു വ്യത്യാസവുമില്ല. അവർക്ക് അവർ ചിരിക്കണില്ല, അവർ കരയണില്ല, എന്നോട് ദേഷ്യം പ്രകടിപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ഒരു പ്രത്യേകമായി മരവിച്ച വിധത്തിൽ ഇവരിങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ആകപ്പാടെ വിഷമമായി. ഞാൻ ഇതിൻ്റെ ഇടയിൽ എഴുതി ഒരുങ്ങി കൊണ്ടുപോയിരിക്കുന്ന അമേരിക്കക്കാർ പറയുന്ന തമാശ ഉൾപ്പെടെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ടും കേൾക്കണില്ല, ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല. എനിക്ക് ആകപ്പാടെ വിഷമമായി. ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? പ്രസംഗം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ മനസ്സിലാകുന്നത് ഈ 24 പേരിൽ 22 പേര് സ്പാനിഷുകാരായിരുന്നു. ഞാൻ സംസാരിച്ചതാകട്ടെ ഇംഗ്ലീഷിലും ആയിരുന്നു, അതുകൊണ്ട് ഇവർക്ക് ആർക്കും മനസ്സിലായില്ല. പക്ഷേ ഈ ശുശ്രൂഷ കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് അതിൽ 2 സ്ത്രീകൾ പറഞ്ഞു, ഒരാൾക്ക്, പാദ്രെ ഞങ്ങൾക്ക്, പാദ്രെ എന്ന് പറഞ്ഞ പ്രീസ്റ്റാണ്, പാദ്രെ ഞങ്ങൾ എൻ്റെ ഉള്ളിൽ എൻ്റെ വയറിൻ്റെ ഉള്ളിൽ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. ആ ട്യൂമർ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്ന് പിന്നെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ആ ട്യൂമർ കാണാനില്ല എന്ന് പറഞ്ഞുവെന്ന് ചേർന്ന് പറഞ്ഞു. ഹാലേലൂയ, കൈയടിക്കാൻ അവിടെ നിൽക്കട്ടെ. ആ ചേടത്തി എന്നോട് പറഞ്ഞത് സ്പാനിഷിലാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, സി സി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് എല്ലാവരും സി സി, ആ എല്ലാവരും സ്പാനിഷ് സ്കോളേഴ്സായി, സി സി എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കരുതിയത് എനിക്ക് മനസ്സിലായി എന്നാണ്. സത്യത്തിൽ സി സി എന്ന് പറയാൻ എനിക്ക് കിട്ടുകയുള്ളൂ, വേറെ ഒന്നും കിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് തമ്പുരാൻ്റെ സഹായം കൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. അത് കഴിഞ്ഞ് 1 മാസം കഴിഞ്ഞ് ആ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത ആൾ വന്നുകൊണ്ടാണ് എന്നോട് പറയുന്നത്, നമ്മുടെ ഈ സഹോദരി പറഞ്ഞത് അവരുടെ ഉള്ളിൽ ഒരു ട്യൂമർ ഉണ്ടായി. ആ ട്യൂമർ അന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന നേരത്ത് പാദ്രേ അവർ സൗഖ്യപ്പെട്ടു എന്നാണ് പറഞ്ഞത് എന്ന്. സഹോദരങ്ങളെ, അമ്മയെ അമ്മയെ എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അമ്മ നമുക്ക് വഴികൾ ഒരുക്കി തരും. അമ്മയെ അമ്മയെ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ ഏതെല്ലാം വഴികൾ മുട്ടിക്കിടക്കുന്നുണ്ടോ, സമുദ്രത്തിൽ വഴിയൊരുക്കുന്നവൻ, പാത മരുഭൂമിയിൽ പാതയൊരുക്കുന്ന കർത്താവ് നമുക്ക് വേണ്ടി വഴിയൊരുക്കി തരും. ചേർന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് ഉച്ച വരെയുള്ള സമയം നിങ്ങൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ, ഏതൊരു എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതിനെ കുറിച്ച് ബോധ്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, അമ്മേ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മേ അമ്മേ എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് കാര്യം പിടികിട്ടും. ചേർന്ന് പറയാം ഹാലേലൂയ. നാലാമത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ അമ്മയെ ആദരിക്കുന്നത്? സഹോദരങ്ങളെ, സ്വർഗം എന്ന് പറയുന്നത്, ദൈവരാജ്യം എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. പരിശുദ്ധാത്മാവിലുള്ള ആനന്ദത്തിൻ്റെ ഒരു കൂട്ടായ്മയാണ് സത്യത്തിൽ ദൈവരാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ദിവ്യകാരുടെ ഈശോ ഇരിക്കുന്ന നേരത്ത് അമ്മയുടെ അടുത്ത് എന്ന് നമ്മൾ അമ്മയെ മുത്തി എന്ന് കരുതിക്കൊണ്ട് ഈശോ ദിവ്യകാരുടെ ഈശോയ്ക്ക് അസൂയൊന്നും തോന്നില്ല. പക്ഷെ നമ്മളാണെങ്കിൽ അസൂയ തോന്നും. നമ്മൾ ഇങ്ങനെ ചിന്തിക്കും, നമ്മളിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് അവിടെ പോയി പറഞ്ഞത്? അങ്ങനെ നിങ്ങൾ പറയാറില്ലേ, ഞാനിവിടെ അപ്പനായിട്ടുള്ളപ്പോൾ എന്തിനാണ് അമ്മയോട് ചെന്ന് പറഞ്ഞത്? ഞാനിവിടെ വികാരിയായിട്ടിരിക്കുമ്പോൾ എന്തിനാണ് അസിസ്റ്റന്റ് വികാരിയോട് പറഞ്ഞത്? ഞാനല്ലേ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്? ഞാനിവിടെ ഡയറക്ടർ അച്ഛനായിട്ടിരിക്കുമ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടറോടാണ് കാര്യങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ടവരെ, കുനിഷ്ഠ ബുദ്ധി ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്. എന്നാൽ ദൈവരാജ്യത്തിലെ
നമ്മുടെ കർത്താവിനോ കർത്താവിനോട് ചേർന്നിരിക്കുന്നവർക്കോ കുനിഷ്ടബുദ്ധിയില്ല. ചേർന്ന് പറഞ്ഞു ഹാലേലൂയ. അതുകൊണ്ട് തന്നെ ഉദാഹരണത്തിന് കാനായിൽ കല്യാണ വിരുന്നിന്റെ സമയത്ത് വേണമെങ്കിൽ ഈശോയ്ക്ക് ചോദിക്കാമായിരുന്നു, അമ്മേ നീ എൻ്റെ അടുത്ത് വന്ന് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്നുണ്ടല്ലോ, സത്യത്തിൽ അവർക്ക് വീഞ്ഞില്ലെങ്കിൽ അവര് വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയേണ്ടതല്ലേ? അവര് വന്ന് എൻ്റെ അടുത്ത് പറയാതെ നീ നിന്റെ അടുത്താണോ പറയുന്നത്? നിനക്ക് അത്ഭുതം പ്രവർത്തിക്കാനുള്ള കഴിവൊന്നുമില്ലല്ലോ, എൻ്റെ അടുത്തല്ലേ പറയേണ്ടത്? ഇങ്ങനെ നമ്മളാണെങ്കിൽ അങ്ങനെ ചിന്തിക്കും. ഞാനും ഒരു അസിസ്റ്റന്റ് അച്ഛനും കൂടിയാണ് അവിടെ പോകുന്നതെങ്കിൽ അസിസ്റ്റന്റ് അച്ഛൻ്റെ അടുത്ത് എന്നാണ് അവര് വീഞ്ഞില്ല എന്ന് പറയണമെങ്കിൽ ഞാൻ ഉടനെ പറയും, എന്തു പറയും? ഞാനിവിടെ ഉള്ളപ്പോഴാണോ നിന്റെ അടുത്താണോ വീഞ്ഞിന്റെ കാര്യം പറയേണ്ടത്? അത് എൻ്റെ അടുത്തല്ലേ പറയേണ്ടത്? നമ്മളിത് പറയാൻ കാരണം നമ്മൾ സാധാരണ മനുഷ്യരും കുനിഷ്ട ബുദ്ധി കൂടുതലുള്ളത് കൊണ്ടുമാണ്. എന്നാൽ ദൈവരാജ്യത്തിലാകട്ടെ അങ്ങനെ ഇല്ല. ചേർന്ന് പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. ഒരു കോൺവെന്റിൽ മദറിനോടല്ല കാര്യം പറഞ്ഞത്, അസിസ്റ്റന്റ് മദറിനോടാണെന്ന് പറഞ്ഞെന്ന് കരുതുക. എല്ലാ മഠങ്ങളിലും പ്രശ്നം ഉണ്ടാകണമെന്നില്ല, ചില മഠങ്ങളിൽ ആ ഒരു ഈഗോ മതി ഒരുപാട് നേരത്തെ വഴക്കുണ്ടാകാൻ. സഹോദരങ്ങളെ ഓർക്കണം, സഭയിൽ വഴക്കുണ്ടാകുന്നത് ദൈവശാസ്ത്ര പ്രശ്നങ്ങൾ കൊണ്ടല്ല, സഭയിൽ ഭിന്നിപ്പുണ്ടാകുന്നതും വിവിധങ്ങളായ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത് മറ്റൊരു കാരണം കൊണ്ടല്ല, ലൂസിഫർ ഇറങ്ങി വരുന്നത് കൊണ്ടുമല്ല, മറിച്ച് മനുഷ്യന്റെ ഉള്ളിലുള്ള അഹങ്കാരവും അസൂയ കൊണ്ടുമാണ്. ചേർന്ന് പറഞ്ഞാൽ ഹാലേലൂയ. എന്നാൽ ഈ പരിശുദ്ധിയായ അമ്മയ്ക്കാകട്ടെ അതില്ല, ദൈവസുതനായ ഈശോയ്ക്കാകട്ടെ അതില്ല. മറ്റൊരിടത്ത് നമ്മൾ കാണുന്നുണ്ട് ഈശോ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. യോഹന്നാൻ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ ഈശോ ഇങ്ങനെ പ്രസംഗിച്ച് കുറേ സമയമായി, പ്രസംഗിച്ചിങ്ങനെ കുറേ സമയമായി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർക്കാണ് വിശപ്പ് തുടങ്ങിയത്. അപ്പൊ ശിഷ്യന്മാർ എന്നുകൊണ്ടാണ്, പത്രോസ് എന്നുകൊണ്ടാണ് പറയുന്നത് ഈശോയുടെ അടുത്തേക്ക് പറയുന്നത്, ഈശോയെ ഇവർ കുറേ നേരമായിട്ട് ഇരിക്കുന്നു, ഇവരെ നീ പറഞ്ഞു വിടണം, ഇവരെ നീ പറഞ്ഞു വിട്ടില്ല എങ്കിൽ സത്യത്തിൽ ഇവർ വിശന്ന് ആകപ്പാടെ വലഞ്ഞു പോകും, അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഭക്ഷിക്കാനായിട്ട് കൊടുക്കണം. നമ്മളാണെങ്കിൽ എന്ത് ചിന്തിക്കും? നമ്മൾ ചിന്തിക്കുന്ന ഇങ്ങനെയാണ്, അവർക്ക് വിശപ്പുണ്ടെന്ന് എനിക്കറിയാം, ഞാൻ ആ കാര്യം നേരിട്ട് കൊള്ളും. പക്ഷെ സഹോദരങ്ങളെ, ഈശോ അങ്ങനെയല്ല ചിന്തിച്ചത്. ഓക്കെ, പത്രോസാണ് വന്ന് പറഞ്ഞത്, കൊള്ളാം. ഇതുപോലെ തന്നെ ഇനി അമ്മയിലേക്ക് വരിക, അമ്മയോട് നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് ഈശോയുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളത് അവളുടെ ഒരു ബാധ്യതയാണ്, അവളത് നിർബന്ധമായും ചെയ്യും. അമ്മയിലൂടെ യഥാർത്ഥമായ വഴിയിലൂടെ പ്രവേശിക്കാൻ കഴിയാത്ത ചിലർക്ക് ജനാലയിലൂടെ പ്രവേശിക്കാൻ പരിശുദ്ധാത്മാവായ ദൈവം അവസരം കൊടുക്കാറുണ്ട്. ഈ ജനാല എന്ന് പറയുന്നതാണ് പരിശുദ്ധ മറിയം എന്ന് പറയുന്നത്. ചേർന്ന് പറഞ്ഞു ഹാലേലൂയ. ഒന്ന് പറഞ്ഞു എന്നോട് ചേർന്ന്, പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ. വളരെ ഉയർത്തിപ്പിടിച്ച് പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ. സഭയിൽ എഴുന്നള്ളി വരണമേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ എഴുന്നള്ളി വരണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അമ്മയെ ആദരിച്ചാൽ ഈശോയ്ക്ക് വിഷമം ഉണ്ടാകില്ലെന്ന് മാത്രമല്ല, ഈശോയ്ക്ക് എന്തെന്നില്ലാത്ത ആനന്ദമാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ 4 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നാമതായി ഇതാ, കൃപ ആണ് അമ്മ, ഫുൾ ഓഫ് ഗ്രേസ് ആണ് അമ്മ. കൃപ മുഴുവൻ നിറഞ്ഞതുകൊണ്ടാണ് കൃപയുടെ വിതരണക്കാരിയാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മയോട് ചേർന്നിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും എന്തെന്നില്ലാത്തൊരു ദൈവകൃപ കാണാനായിട്ട് കഴിയും, എന്തെന്നില്ലാത്തൊരു സമാധാനം, എന്തെന്നില്ലാത്ത ദൈവിക പുണ്യങ്ങളുടെ നിറവ് കാണാനായിട്ട് കഴിയും. രണ്ടാമതായി, പുത്രന്മാരുടെ മേൽ ഏറ്റവും അധികം അവകാശമുള്ളത് അമ്മമാർക്കാണ് എങ്കിൽ ഏറ്റവും അനുഗ്രഹീതനായ പുത്രൻ ഈശോവാണ്, ഏറ്റവും അനുഗ്രഹീതയായ അമ്മ മറിയമാണ്. ഈ അമ്മയ്ക്ക് പുത്രനായ യേശുവിൻ്റെ മേൽ അവകാശമുണ്ടെങ്കിൽ ആ അവകാശത്തിൻ്റെ മേൽ നമ്മുടെ പ്രാർത്ഥനകളെ അവൾ നമുക്കായി നേടിത്തരും. മൂന്നാമതായി, യൂതന്മാരുടെ രാജാവായ നസ്രായനായ യേശു ആരാണ്? രാജ്ഞി. രാജ്ഞി പരിശുദ്ധ മറിയമാണ്. രാജ്ഞി കുരിശിൻ്റെ താഴെയുണ്ട്, രാജാതിരാജൻ
കുരിശിന്റെ മുകളിലുമുണ്ട്. നാലാമതായി അവസാനമായി നമ്മൾ കണ്ടു, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയാണ്, സ്നേഹിക്കുന്നവരുടെ കൂട്ടായ്മയാണ്. അവിടെ അസൂയയില്ല, അവിടെ അഹങ്കാരമില്ല. ഞാൻ ഒരിക്കലും പ്രസംഗിക്കുന്നതിന് മുമ്പ് അമ്മയെക്കുറിച്ച് അപ്പനെക്കുറിച്ച് പ്രസംഗിക്കാൻ, യൗസേപിതാവിൻ്റെ വർഷം, യൗസേപിതാവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതിന് മുമ്പ് എൻ്റെ മുറിയിലുള്ള അമ്മ മറിയത്തിനോട് ഞാൻ ചെന്ന് ചോദിച്ചു, പുള്ളിയെക്കുറിച്ച് എന്താണ് അമ്മേ ഞാൻ പറയേണ്ടത്, എന്താണ് അമ്മേ സത്യത്തിൽ നിന്റെ ഭർത്താവായ യൗസേപ്പിനെ കുറിച്ച് പറയേണ്ടത്, യൗസേപ്പിനെ നിനക്കാണല്ലോ കൂടുതൽ പിടിയുള്ളത്. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ അച്ഛു ഒന്നും പറയണ്ട, അതുപോലൊരു ഒരു ഭർത്താവിനെ ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞു. ആ അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അന്ന് ആരംഭിച്ചത്. അമ്മയ്ക്ക് വിരക്ത ഭർത്താവായ യൗസേപ്പിനോട് ആദരവാണ്, യൗസേപ്പിന് അമ്മ മറിയത്തോട് ആദരവാണ്. അപ്പം നമ്മൾ ഓർക്കണം, ഇവർക്ക് ഇവരൊരു കൂട്ടായ്മയാണ്. കൂട്ടായ്മയായതുകൊണ്ട് നമ്മൾ പറയുന്ന നേരത്ത് തന്നെ അത് ഈശോയുടെ അടുത്ത് പറയാനും ഈശോയിലൂടെ നമുക്ക് നേടിത്തരുവാനുമായിട്ടും ആ ദൈവം കൃപ ചെയ്യും. ചേർന്നൊന്ന് പറഞ്ഞു ഞാൻ ഹാലേലൂയ, ഹാലേലൂയ. ഇത്രയും ആമുഖമായിട്ട് ചിന്തിച്ചുകൊണ്ട് നമുക്ക് അമ്മ മറിയത്തെക്കുറിച്ചുള്ള ഒരു ധ്യാനം നമുക്ക് നടത്തി നമുക്ക് ഒരുമിച്ച് അമ്മയോട് ചേർന്ന് തുടർന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹാലേലൂയ, ഹാലേലൂയ. ലൂക്കായുടെ സുവിശേഷം 1:39 നമ്മൾ ധ്യാനിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം 1:39 വചനം ഇങ്ങനെയാണ് പറയുന്നത്, മറിയം എഴുന്നേറ്റ് യൂദയായിലെ മലം പ്രദേശത്തേക്ക് യാത്രയായി. മറിയം എഴുന്നേറ്റ് തിടുക്കത്തിൽ യൂദയായിലെ മലം പ്രദേശത്തേക്ക് യാത്രയായി. 3 കാര്യങ്ങളാണ് ആ വചനത്തിൽ നമ്മൾ കാണുന്നത്. മറിയം എഴുന്നേറ്റു, മറിയം എഴുന്നേറ്റു എന്ന് ചേർന്ന് പറഞ്ഞ എല്ലാവരും, മറിയം എഴുന്നേറ്റു. 2, മറിയം തിടുക്കം കൂട്ടി. ചേർന്നത് പറഞ്ഞേൻ, മറിയം തിടുക്കം കൂട്ടി. 3, മറിയം യാത്ര തിരിച്ചു. 3 കാര്യങ്ങളാണ് അമ്മ മറിയം ചെയ്യുന്നത്. മറിയം എഴുന്നേറ്റു, മറിയം തിടുക്കം കൂട്ടി, മറിയം യാത്ര ചെയ്തു. സഹോദരങ്ങളെ ഓർക്കുക, ഈശോ ആരിലെല്ലാം വരുന്നുണ്ടോ അവരെല്ലാവരും എഴുന്നേൽക്കും. നമ്മൾ പാപത്തിൻ്റെ കെട്ടുകളിലാണ് കഴിയുന്നതെങ്കിൽ നമ്മൾ എഴുന്നേൽക്കും. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും നിറഞ്ഞ ദുഃഖത്തിലാണ് നമ്മൾ കഴിയുന്നതെങ്കിൽ നമ്മൾ എഴുന്നേൽക്കും. പ്രാർത്ഥിക്കാൻ കഴിയാതെ ഇപ്പോഴും ഒരു ആത്മീയമായ മന്ദതയിലാണ് നമ്മുടെ ആത്മാവ് കഴിയുന്നതെങ്കിൽ നമ്മൾ എഴുന്നേൽക്കും. ശബ്ദമുണ്ടാക്കിയാൽ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയണം നിർബന്ധമില്ല. നമ്മൾ ഒരു ജനക്കൂട്ടത്തിൽ വന്നിരുന്നാൽ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയണം നിർബന്ധമില്ല. വെർച്വലായി അറ്റൻഡ് ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുക, നിങ്ങൾ അലക്ഷ്യമായി എവിടെയെങ്കിലും ഇരുന്നാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ എഴുന്നേൽക്കാൻ കഴിയണമെന്നില്ല. ഈശോ വരുന്ന നേരത്താണ് എഴുന്നേൽക്കുന്നത്. ഈശോ ആരുടെ എല്ലാം അടുത്തേക്ക് വരുന്നുണ്ടോ അവർ എഴുന്നേൽക്കും. നമുക്ക് ബൈബിളിലെ ഈശോ ചെന്ന, എഴുന്നേൽപ്പിച്ച, ഈശോ വന്നു കഴിഞ്ഞപ്പോൾ എഴുന്നേൽക്കാൻ അവസരമുണ്ടായ ഏതാനും പേരെ നമുക്കൊന്ന് കാണാം. ആദ്യമായി ക്രിസ്മസിൻ്റെ തലേരാത്രിയിൽ ദൂതന്മാർ അയക്കപ്പെട്ടത് ഇടയന്മാരുടെ അടുത്തേക്കാണ്. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഒരു പുത്രൻ ജനിച്ചിരിക്കുന്നു, ബേത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു. ഇതാ ബൈബിൾ പറയുന്ന ഇങ്ങനെയാണ്, അവർ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു. നമ്മൾ ഓർക്കണം സഹോദരങ്ങളെ, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒരിക്കലും ഈ ദൂത്, ഈശോ ജനിച്ച ദൂത് അറിയാൻ അവസരം ഉണ്ടാകാൻ ഇടയില്ലാത്തൊരു സമൂഹമാണ് ഈ പറഞ്ഞ ഇടയന്മാരെന്ന് പറയുന്നത്. കാരണം ഏതോ ഒക്കെ മലഞ്ചെരുവിൽ ജോലി ചെയ്യുന്നവരാണ് അവർ, നാളുകളായിട്ട് ആടുകളെ മേയ്ക്കുന്നതാണ്. അവരുടെ അടുത്തേക്ക് ആരാണ് ദൂതുമായിട്ട് ചെല്ലുന്നത്? ഒരു പക്ഷേ സിറ്റികളിലാണ് വിശേഷങ്ങൾ പെട്ടെന്ന് അറിയുന്നത്, ഇങ്ങനെയുള്ള വാർത്തകൾ പെട്ടെന്ന് അറിയുന്നത്. അന്ന് ചാനലുകളോ പത്രങ്ങളോ ഇല്ലാത്ത സമയങ്ങളിൽ പൊതുവെ ഏതെങ്കിലും സിറ്റിയുടെ കവലയിൽ ചെന്ന് ആളുകൾ ഇങ്ങനെ പ്രഭാതത്തിൽ വിളിച്ചു പറയും തലേ ദിവസമുണ്ടായ വാർത്തകൾ. പക്ഷെ ഒരിക്കലും ഈ മലഞ്ചെരുവിൽ ചെന്ന് ഈ വാർത്ത ആരും വിളിച്ചു പറയാനായിട്ട് ഇടയില്ല. അതുകൊണ്ട് തന്നെ പരിശുദ്ധാത്മാവായ ദൈവം ഇങ്ങനെ തീരുമാനിച്ചു, ഏകസുതനായ ഈശോയെ ഭൂമിയിലേക്ക് അയക്കുന്ന നേരത്ത് ഈ ദൂത് ആദ്യം കേൾക്കേണ്ടത് ഇടയന്മാരാണ്. ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ, ദുഃഖത്തിൽ കഴിയുന്നവർ, എല്ലാ കാലത്തും സങ്കടത്തിൽ കഴിയുന്നവർ,
ഇവരിലേക്കാണ് കർത്താവിന്റെ ദൂത് ആദ്യം ചെന്നത്. ഇന്ന് ഈ കേൾക്കുന്നവരിൽ നിരന്തരം സങ്കടമുള്ളവരാണോ? പ്രിയപ്പെട്ട അമ്മമാരെ, അപ്പന്മാരെ, നിങ്ങൾ ഓർക്കണം, നിരന്തരം ദുഃഖിക്കുന്നവർക്ക്, നിരന്തരം തലതാഴ്ത്തി കഴിയുന്നവർക്ക് കർത്താവിന്റെ ദർശനം കാണുക എളുപ്പമല്ല. അധികമായ ദുഃഖം നമ്മളെ തളർത്തിക്കളയും. അതുകൊണ്ടാണ് യോഹന്നാൻ 16:20 ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ദുഃഖം ഞാൻ സന്തോഷമാക്കി മാറ്റും. വലതുകര ഉയർത്തുന്നു പറഞ്ഞേൻ ഹല്ലേലൂയാ. നിങ്ങളുടെ ദുഃഖം സന്തോഷമായിട്ട് മാറും. ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ദുഃഖമുണ്ടാകാം, പക്ഷേ ഈശോ വരുന്ന നേരത്താണ് ദുഃഖം മാറുന്നത്. ചിലർ പ്രാർത്ഥിക്കുന്നത് മക്കള് കാനഡയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്, മക്കള് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിരന്തരം ഈ അമേരിക്കയിലെ യൂറോപ്പിലുള്ള മക്കളെ കണ്ടുകൊണ്ടാണ് വരുന്നത്. ഞാനൊരു വിശേഷം പറയാം, എന്നിട്ട് ഈ വചനത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഏതോ ഒരു ധ്യാന കേന്ദ്രത്തിൽ നാളുകളായി ആ ചേച്ചി പോയി. ആ ചേച്ചി പോയത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? മോൻ ജർമ്മനിയിൽ പോയി ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മോൻ ജർമ്മനിയിൽ പോയി ജോലി കിട്ടാനുള്ള വിസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ചേച്ചി നിരന്തരം പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈശോ അത് കേട്ടു, ഈശോ മറുപടി കൊടുത്തു. ആ ചേച്ചിയുടെ മോനെ ഞാൻ കണ്ടു, ജർമ്മനിയിൽ വെച്ച് കണ്ടു. അപ്പോഴാണ് മനസ്സിലാകുന്നത്, അവൻ്റെ വിസയ്ക്ക് അവിടെ ചെന്നപ്പോൾ ഒരു ഇച്ചിരി പ്രശ്നമുണ്ടായി. വിസ ഒരു വർഷം മാത്രമേ കിട്ടിയുള്ളൂ, രണ്ടാം വർഷത്തേക്ക് അവർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തില്ല, നീട്ടി കൊടുത്തില്ല. അപ്പോഴാണ് അവിടെയുള്ള ഒരു ജർമ്മൻകാരൻ, ഒരു വെള്ളക്കാരൻ ഇവനോട് പറഞ്ഞു, ഞാൻ വിസ നീട്ടിത്തരാനുള്ള കാര്യങ്ങൾ ചെയ്യുക, ഒറ്റ കാര്യം നീ ചെയ്താൽ മതി, നീ എന്നെ കല്യാണം കഴിക്കണം. പുരുഷനാണ്, നീ എന്നെ കല്യാണം കഴിക്കണം. നീ എന്നെ കല്യാണം കഴിക്കാമെങ്കിൽ ഞാൻ നിനക്ക് വിസ നീട്ടിത്തരാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം. ഇവൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇവൻ പറഞ്ഞു, ഞാൻ നിന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. അവൻ ഇവനെ ഗേ മാരേജ്, സുവർഗ വിവാഹം അനുവദിക്കപ്പെട്ട നാടായതുകൊണ്ട് അവർ സിവിലായിട്ട് മാരേജ് രജിസ്റ്റർ ചെയ്തു. ഈ അമ്മയെ ഞാൻ പിന്നെ കണ്ടു. ഈ അമ്മ പറയുകയാണ്, ഞാൻ എന്തോരം പ്രാർത്ഥിച്ചാണ് ഞാൻ അവനെ ജർമ്മനിയിൽ വിട്ടത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, ലോകത്തിൽ ഒരുപാട് രാജ്യങ്ങൾ നിരന്തരം യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ. ഒരുപാട് ചെറുപ്പക്കാരെയും വലിയവരെയും നിരന്തരം കാണുന്ന ആളാണ് ഞാൻ. നിങ്ങൾ ഓർക്കണം, ദൈവഹിതം നിറവേറ്റാനാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയാ. തീർച്ചയായും അവർ വിദേശ രാജ്യങ്ങളിൽ പോകണം, ജോലി സാധ്യതകൾക്ക് വേണ്ടി, പഠനത്തിന് വേണ്ടി. പക്ഷേ ദൈവഹിതം നിറവേറാൻ വേണ്ടിയിട്ടാണ് പോകേണ്ടത്. ദൈവഹിതമല്ല എങ്കിൽ അവൻ പോകാൻ ദൈവമേ അനുവദിക്കരുതേ എന്നുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ചേർന്ന് പറഞ്ഞ എല്ലാവരും ഹല്ലേലൂയാ. ഞാൻ സന്ദർഭവശ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ കൂടുതൽ വിശദീകരണങ്ങൾ പിന്നീട് പോകാം. പിതാ ആദ്യമായി വാർത്ത കിട്ടുന്നത് ഇടയന്മാർക്കാണ്. ഒരിക്കലും ആ വാർത്ത ചെന്നുപെടാൻ ഇടയില്ലാത്ത ഇടങ്ങളിലേക്ക്. അവർക്കൊരുപാട് ദുഃഖമുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. അവരെപ്പോഴും ചിന്തിക്കുന്ന എങ്ങനെയാണ് ഈ ആടുകളെ മാത്രം നോക്കി, പ്രത്യേകിച്ചും ജെറുസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാനായി ആളുകൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ആടുകളെയാണ് ഈ ഇടയന്മാർ വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ഒരു രാത്രിയിൽ അവർ കേൾക്കുന്നത്, യഥാർത്ഥ കുഞ്ഞാട്, യഥാർത്ഥ ബലിയാട്, പാപമില്ലാത്ത കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപം മാറ്റുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് പിറന്നു എന്ന വാർത്തയുമായിട്ടാണ് ഗബ്രിയേൽ ദൂതൻ അവിടെ ചെല്ലുന്നത്. ഉടനെ തന്നെ ബൈബിൾ എഴുതി, അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ബേത്ലഹം വരെ പോകാം. ദുഃഖങ്ങളൊക്കെ സന്തോഷമായിട്ട് മാറുന്നത് പൈസ കിട്ടുമ്പോൾ മാത്രമല്ല, വിസ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, വിദേശ രാജ്യം കാണുമ്പോൾ മാത്രമല്ല, മറിച്ച് ആത്യന്തികമായി ദുഃഖം സന്തോഷമായി മാറണമെങ്കിൽ ഈശോ വരണം. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആ ഈശോ വരാൻ വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. നമ്മൾ ഇങ്ങനെ ആഗ്രഹിക്കല്ല, അമ്മമാരെ, എന്റെ മോന് ഈശോ ഇല്ലെങ്കിൽ, ഈശോ ഇല്ലാത്ത ഇടത്തേക്ക് എന്റെ മോൻ പോകണ്ട. കുടിയേറാൻ വേണ്ടി, മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ വേണ്ടി ഒരുപാട് ദാഹിച്ച് കണ്ണീരൊഴുക്കി കുടിയേറി കഴിഞ്ഞ് മറ്റൊരു ദേശത്ത് വന്ന് വെട്ടി കഴിഞ്ഞപ്പോ ഇപ്പോ അവൻ പോയതിനെ ഓർത്തുകൊണ്ട് ദുഃഖിക്കുന്ന അമ്മമാരെ ഞാൻ കാണാറുണ്ട്. എന്താണ് പ്രശ്നം? നമ്മുടെ ദുഃഖം സന്തോഷമായി മാറാൻ പൈസ മാത്രം പോരാ. നമ്മുടെ ദുഃഖം സന്തോഷമായി മാറാൻ
മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്താൽ മാത്രം പോരാ, ആത്യന്തികമായി നമുക്ക് വേണ്ടത് നമുക്ക് ബേത്ലഹം വരെ പോകണം, നമുക്ക് ഈശോയെ കാണണം. ഇതാ ഇടയന്മാർ എഴുന്നേറ്റു, ഇടയന്മാർ എഴുന്നേറ്റ് അവിടെ ചെന്നു, ഈശോയെ കണ്ടു, ഈശോയെ വണങ്ങി അത്യുത്സാഹത്തോടെ അതിസന്തോഷത്തോടെ. ലൂക്കാ സുവിശേഷകൻ 2 പറയും, വലിയ സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോയി. യോഹന്നാൻ 16:20, ദുഃഖം സന്തോഷമായി മാറാൻ ഈശോ വരണം. വലതുകൈ ഉയർത്തി ഹാലേലൂയ. രണ്ടാമത്, എഴുന്നേറ്റവർ ജ്ഞാനികളാണ്. അവരിങ്ങനെ ഒരുപാട് അന്വേഷിച്ച് പോകുന്നവരാണ്. ഈ കൂട്ടത്തിൽ ഉണ്ടായിരിക്കാം ഒരുപാട് ചെറുപ്പക്കാർ. അവർ അവിശ്വസിക്കുന്നത് കൊണ്ടല്ല, അവർക്ക് ചില കാര്യങ്ങളിൽ സംശയമുണ്ട്. ഇത്രയും ശബ്ദത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമുണ്ടോ? എല്ലാ ദിവസവും ഞങ്ങൾ പള്ളി പോകേണ്ട ആവശ്യമുണ്ടോ? ഇവർ ഈ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇങ്ങനെ സംശയത്തിന്റെ ദുരാത്മാവ് ഒരുപാട് ചെറുപ്പക്കാരെ വലയം ചെയ്യും. പ്രിയമുള്ളവരെ, സംശയിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളെ പോലെ ഒരു അന്വേഷണം നടത്തിയ ഒരു സമൂഹമുണ്ട് ബൈബിളിൽ. അവരാണ് മത്തായിയുടെ സുവിശേഷം 2 ജ്ഞാനികൾ എന്ന് പറയുന്നത്. അവരിങ്ങനെ അന്വേഷിക്കുകയാണ്, എവിടെയാണ് സത്യം, എവിടെയാണ് ഈ ജ്ഞാനത്തിന്റെ ഉറവിടമായ സത്യം ഇരിക്കുന്നത്, എവിടേക്കാണ് ഞങ്ങൾ പോകേണ്ടത്. അങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് നക്ഷത്രങ്ങൾ പരിചയമുള്ള ഇവർ യഥാർത്ഥ നക്ഷത്രമായ ക്രിസ്തുവിനെ കാണുകയാണ്. ആ നക്ഷത്രം ക്രിസ്മസിന്റെ രാത്രിയിൽ അവരുടെ തലയിൽ മുകളിൽ തെളിഞ്ഞു വന്നപ്പോ അവർക്കൊരു കാര്യം പിടികിട്ടി, ഇത്രയും കാലം ഞങ്ങൾ കാണാത്ത ഒരു നക്ഷത്രമാണ് ആ ആകാശത്ത് ഞങ്ങൾ കണ്ടത്. ആ നക്ഷത്രത്തിന്റെ പിറകെ പോകാൻ അവർ എഴുന്നേറ്റ് പതുക്കെ പതുക്കെ ബേത്ലഹമിലേക്ക് ചെന്നു, കാലിത്തൊഴുത്തിലേക്ക് ചെന്നു, അവരുടെ കാഴ്ചകൾ അർപ്പിച്ചു. അവരുടെ ജീവിതം തന്നെ സമർപ്പിക്കുന്നതിൻ്റെ അടയാളമാണ് ഈ കാഴ്ചകൾ അർപ്പിച്ചത്. ഈ കാഴ്ചകൾ അർപ്പിച്ച് ഉണ്ണിയെ ആരാധിച്ച് അവർ ഭവനത്തിലേക്ക് മടങ്ങി, അവർ എഴുന്നേറ്റു. ഏതെല്ലാം തെറ്റായ ആശയങ്ങളുടെ പിറകെ മനുഷ്യർ പോകുന്നുണ്ടോ, തെറ്റായ സിദ്ധാന്തങ്ങളുടെ പിറകെ പോകുന്നുണ്ടോ, അതിൽ നിന്നെല്ലാം നമുക്ക് മോചനം കിട്ടാൻ യേശു വരണം, യേശു വരണം. സഹോദരങ്ങളെ, ഒരറിവിനും നമ്മളെ വിടുവിക്കാനുള്ള ശക്തിയില്ല, മറിച്ച് നമ്മളെ വിടുവിക്കാനുള്ള ശക്തിയുള്ളത് കർത്താവായ യേശുവിന് മാത്രമാണ്. ഹാലേലൂയ. ട്രൂത്താണ്, സത്യമാണ് നമ്മളെ വിടുവിക്കുന്നത്. മറ്റൊന്നിനും നമ്മളെ വിടുവിക്കാനുള്ള ശക്തിയില്ല. സത്യമെന്ന് പറയുന്നതാണ് അന്ന് ബേത്ലഹമിലെ കാലിത്തൊഴുത്തിൽ പറഞ്ഞത്. അവരെഴുന്നേറ്റു. മൂന്നാമത്, ഇതുപോലെ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് എഴുന്നേറ്റ ആളാണ് ലൂക്കായുടെ സുവിശേഷം 15 ധൂർത്തനായ പുത്രൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആ കഥ, ആ സംഭവം പരിചയമുള്ളതാണല്ലോ. 2 നല്ല അപ്പനാണ് ഉള്ളത്. 2 എല്ലാം കൊടുത്തിട്ടും ഒരെണ്ണം തലതിരിഞ്ഞു പോയി. ഒരു ദിവസം അവൻ ഇറങ്ങിപ്പോയി. അവൻ എന്തില്ലാഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? ചിലപ്പോൾ മക്കളെക്കുറിച്ച് നമ്മൾ പറയാറില്ലേ, ഇവൻ എന്തില്ലാഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിപ്പോയത്, എന്തില്ലാഞ്ഞിട്ടാണ് അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? സത്യത്തിലെ ധൂർത്തനായ പുത്രന് എന്തില്ലാഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിപ്പോയത്? ഒറ്റ കാര്യമില്ല, ഇല്ലാതെ പോയുള്ളൂ. അവൻ്റെ ബോധം പോയി. ചില നേരത്ത് നമ്മുടെ പിള്ളേരുടെ ബോധം പോവും. അവർ പഠിച്ചിട്ടുണ്ട്, അവർ ഡിഗ്രി ഒക്കെ ഉണ്ട്, പക്ഷേ ഒരു ബോധമില്ലായ്മ, ഒരു ബോധക്കേട് അവൻ ചെയ്യും. ഇതുപോലെ തന്നെ ധൂർത്തനായ പുത്രൻ അന്ന് ഒരു ബോധക്കേട് ചെയ്തു. ബൈബിൾ പ്രത്യേകം പറയുന്നുണ്ട് ഇവൻ ഇളയ പുത്രനാണ്. നമുക്കറിയാം, സാധാരണയായി ഈ ദേശത്തും പൗരസ്ത്യ ദേശത്തുമെല്ലാം ഇളയ മക്കളോട് മാതാപിതാക്കൾക്ക് പ്രത്യേക സ്നേഹമുണ്ടാകും. എങ്കിൽ ഈ ഇളയ പുത്രനോടും പ്രത്യേകമായ സ്നേഹം ഈ പപ്പയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ഉണ്ടെങ്കിലും ബോധം മറഞ്ഞ ഒരു സമയം അവൻ പറഞ്ഞു, സ്വത്ത് വേണമെന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. അവരെല്ലാം ദുർവ്യയം ചെയ്തു. ബൈബിൾ പറയുകയാണ്, എല്ലാം ദുർവ്യയം ചെയ്തു കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് കഠിനമായൊരു ക്ഷാമമുണ്ടായി. പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലും അവന് കിട്ടിയില്ല. ഇങ്ങനെ പന്നിക്ക് കൊടുക്കുന്ന ഭക്ഷണം പോലും കിട്ടാതെ അവൻ വലഞ്ഞിരിക്കുന്ന ഒരു രാത്രിയിലാണ് ഏതാനും നാളുകൾക്ക് മുമ്പ് അവനെ വിട്ടുപോയ ആ ബോധം അവനിലേക്ക് മടങ്ങി വരുന്നത്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് അവനിൽ സുബോധം വന്നുവെന്ന്. അവനവൻ്റെ പപ്പയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ബൈബിൾ എഴുതി തുടർന്ന് അവൻ
എഴുന്നേറ്റു. അവൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വർഷങ്ങളായോ നാളുകളായോ കുംഭസാരത്തിൽ അറ്റൻഡ് ചെയ്യാത്തവർ, പോകാത്തവർ, ആ കുദാശ സ്വീകരിക്കാ, അതിൽ നിന്ന് അകലം സൂക്ഷിച്ചിരവാണ് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്നതെങ്കിൽ എഴുന്നേൽക്കുക. ഹൃദയം കൊണ്ട് എഴുന്നേൽക്കണം, ശരീരം കൊണ്ട് എഴുന്നേൽക്കണം. എഴുന്നേൽക്കണം, എന്തിനു വേണ്ടി എഴുന്നേൽക്കണം? അപ്പൻ കാത്തിരിപ്പുണ്ട്, അപ്പൻ കാത്തിരിപ്പുണ്ട്. കുംഭസാര കൂടിൽ അപ്പൻ കാത്തിരിപ്പുണ്ട്. വിചാരണയുടെ കൂടല്ല കുംഭസാര കൂട്. ഏറ്റുപറയുന്ന എല്ലാ പാപങ്ങൾക്കും മാപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തിരുസഭ വൈദികനെ അവിടെ ഇരുത്തിയിരിക്കുന്നത്. വൈദികൻ വലിയ അധികാരിയായതുകൊണ്ടല്ല, മറിച്ച് ഒരു കുദാശ പരികർമ്മം ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്നതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നാളുകളായി കൺഫഷനിൽ നിന്ന് കുംഭസാരത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ് നീ എങ്കിൽ, ചെറുപ്പക്കാരിയാണ് നീ എങ്കിൽ, എഴുന്നേൽക്കുക, ആത്മാവിൽ എഴുന്നേൽക്കുക. പിതാവ് കാത്തിരിപ്പുണ്ട് കരമുയറ്റെന്ന് പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റു, അവൻ എഴുന്നേറ്റു, അപ്പന്റെ അടുത്തേക്ക് ചെന്നു. കുംഭസാര കൂടാണത്. അപ്പാ, അപ്പനെതിരെ, സ്വർഗത്തിനെതിരെ ഞാൻ പാപം ചെയ്തു. ഇത് പറയാൻ അവൻ പരിശീലിച്ചുകൊണ്ടാണ് അവിടെ ചെല്ലുന്നത്. അവൻ അത് പറയാൻ പരിശീലിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. സങ്കട കടലുമായിട്ടാണ് അവൻ ചെല്ലുന്നത്. പക്ഷേ അത് പറയും മുമ്പേ തന്നെ അവൻ്റെ പപ്പ ഓടി ഇറങ്ങി വന്ന് അവൻ്റെ നെറ്റിത്തടത്തിലും അവൻ്റെ മാറിലുമെല്ലാം, അവൻ്റെ കവിളിലുമെല്ലാം ചുംബിച്ച് അവനെ ചേർത്ത് വെച്ചു. എന്നിട്ട് ബൈബിൾ ഇങ്ങനെയാണ് എഴുതുന്നത്, ഇനി പറയുന്നത് കേൾക്കുക. അവന് പുതിയ വസ്ത്രം കൊടുത്തു, അവന് മോതിരം കൊടുത്തു, അവന് ചെരുപ്പ് കൊടുത്തു. സഹോദരങ്ങളെ ഓർക്കുക, ഈ പന്നിക്കൂട്ടി കിടന്നവൻ തിരിച്ചു വരുമ്പോൾ അവന് കൊടുക്കേണ്ടിയിരുന്നത് എന്താണ്? നമ്മളാണെങ്കിൽ എന്ത് കൊടുക്കും? തോർത്തും മുണ്ടും സോപ്പും കൊടുക്കും, കുളിമുണ്ടും സോപ്പും കൊടുക്കും. ബോധമുള്ള ആരും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ മടങ്ങി വന്നപ്പോ പുതുവസ്ത്രം, മേൽത്തരം വസ്ത്രം, റോബ് എന്നാണ് ഇംഗ്ലീഷിൽ, മേൽത്തരം വസ്ത്രം. രണ്ട്, അവന് മോതിരം. ഈ പന്നിക്കുഴിയിൽ നിന്ന് വന്നവന് മോതിരമാണോ കൊടുക്കേണ്ടത്? മൂന്ന്, ഒന്നാന്തര ഷൂ, പോളിഷ് ചെയ്ത ഷൂ, ഇതാണോ കൊടുക്കേണ്ടത്? ചിന്തിക്കണം, അതിനൊരു അർത്ഥമുണ്ട്. വിശുദ്ധനായ അംബ്രോസ് പുണ്യാളനാണ് അതിനുള്ള വ്യാഖ്യാനം പറയുന്നത്. അവന് പുതുവസ്ത്രം കൊടുത്തുകൊണ്ട് പറയുകയാണ്, മോനെ നിനക്ക് ഒരു ഡിഗ്നിറ്റി ഉണ്ട്, മോനെ നീ മോനാണ്, നീ എൻ്റെ മോനാണ്, അതുകൊണ്ട് മോനൊരു മാന്യതയുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് അവന് ഈ പുതുവസ്ത്രം കൊടുത്തത്. കാരണം മേൽത്തരം വസ്ത്രം വേലക്കാർ ധരിക്കാറില്ല, മക്കൾ മാത്രമേ ധരിക്കാറുള്ളൂ. ഇപ്പോൾ പോലും ചില ജയിലുകളിൽ ഷർട്ടിട്ട് മേലധികാരിയുടെ മുമ്പിൽ വന്ന് നിൽക്കാനായിട്ട് കഴിയില്ല. അതുപോലെ തന്നെ അന്ന് സ്ലേവ്സിന്, അടിമകൾക്ക് ഒരിക്കലും മേൽത്തരം വസ്ത്രം ധരിക്കാൻ പറ്റില്ല, മക്കൾക്കേ പറ്റൂ. അതുകൊണ്ട് അവന് മേൽത്തരം വസ്ത്രം കൊടുത്തുകൊണ്ട് പറയുകയാണ്, നീ ദാസനല്ല, നീ മോനാണ്, നീ മോനാണ്. രണ്ടാമത് അവന് മോതിരം കൊടുത്തു. എന്താണ് പറയുന്നത്? മോനെ നിനക്ക് അധികാരമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 41:42 ഫറവോ ജോസഫിന്റെ കൈകളിൽ മോതിരം ധരിപ്പിച്ചുകൊണ്ട് അധികാരം കൈമാറുന്നത്. ഇതുപോലെ തന്നെ ദൂർത്തനായ പുത്രൻ എല്ലാം നശിപ്പിച്ചു മടങ്ങി വരുന്ന നേരത്ത് അവന്റെ കൈകളിൽ മോതിരം കൊടുത്തുകൊണ്ട് പറയുകയാണ്, മോനെ നിനക്ക് അധികാരമുണ്ട്, അധികാരമുണ്ട്. മൂന്നാമത് അവന്റെ കാലിൽ ഷൂ ധരിപ്പിക്കുന്നു, ധരിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, മോനെ നിനക്കൊരു ദൗത്യം പൂർത്തിയാക്കാനുണ്ട്, ഒരു ദൗത്യം. എന്നിട്ട് വിശുദ്ധനായ അംബ്രോസ് പുണ്യവാളൻ ഈ കഥയുടെ, ഈ ലൂക്കാസ് സുവിശേഷം 15 ഒരു രണ്ടാം ഭാഗം വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് രാത്രിയിൽ കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് ഭക്ഷണം ഒരുക്കിയപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു, പക്ഷേ ദൂർത്ത പുത്രൻ മാത്രം അന്ന് രാത്രിയിൽ ഭക്ഷണം കഴിച്ചില്ല. എൻ്റെ വ്യാഖ്യാനമല്ല, വിശുദ്ധ അംബ്രോസിൻ്റെ വ്യാഖ്യാനമാണ്. ദൂർത്ത പുത്രൻ മാത്രം ഭക്ഷണം കഴിച്ചില്ല. ഇങ്ങനെ നോക്കുമ്പോൾ പപ്പ, ആ വീട്ടിലെ പപ്പ ആരോ കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ദൂർത്തനായ പുത്രനാണ്. അവന് കഴിക്കാൻ പറ്റണില്ല, അവന് കഴിക്കാൻ പറ്റണില്ല. എങ്ങനെ കഴിക്കാൻ പറ്റും? അവൻ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, പപ്പ പപ്പ എനിക്ക് എങ്ങനെ ഈ ഭക്ഷണം കഴിക്കാൻ പറ്റും? കാരണം ഞാൻ എൻ്റെ കുറവുകൾ ഏറ്റു പറയും മുമ്പേ തന്നെ പാപങ്ങളെല്ലാം മോചിച്ച്, കുറവുകളെല്ലാം മോചിച്ച് നീ എനിക്ക് എന്നെ ചേർത്ത് പിടിച്ചില്ലേ? നീ എനിക്ക് പുതിയ വസ്ത്രം തന്നില്ലേ? മോതിരം തന്നില്ലേ? ഷൂ തന്നില്ലേ? സ്നേഹമാണ് മനുഷ്യരെ കരയിപ്പിക്കുന്നത്, കുറ്റബോധമല്ല. കരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്നേഹം കൊണ്ട് നിറയണം.
ദൈവമേ, ഇന്ന് ഈ അമ്മ മറിയത്തോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഒരു സ്നേഹത്തിൻ്റെ അഭിഷേകം അയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹം കിട്ടാത്ത എല്ലാവർക്കും അധികമായ സ്നേഹം കൊടുക്കണമേ. ദൂർത്തനായ പുത്രൻ സ്നേഹം കൊണ്ട് നിറഞ്ഞിട്ട് അവന് കരയാതിരിക്കാൻ കഴിയണില്ല. അതുകൊണ്ട് അവൻ ഏന്തി കരയുകയാണ്. പിറ്റേ ദിവസമായി ഈ ദൂർത്തനായ പുത്രൻ അപ്പൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പൻ്റെ അടുത്ത് ചെന്നുകൊണ്ട് പറഞ്ഞു, അപ്പാ, എനിക്ക് അതേ പന്നിക്കൂട്ടിലേക്ക് ഒരു പ്രാവശ്യം കൂടി പോകണം. പിറ്റേ ദിവസം അനുവാദത്തോടുകൂടി അവൻ പന്നിക്കൂട്ടി പോവുകയാണ്. എന്തിനാണ് പന്നിക്കൂട്ടി പോയെന്നറിയാമോ? അവിടെ ഇതുപോലെ അപ്പന്മാരെ ഉപേക്ഷിച്ച് സ്വന്തം ഭവനം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോയിട്ടുള്ള ഒരുപാട് മക്കളുണ്ട്. അവരോടെല്ലാവരോടും അവന് സുവിശേഷം പ്രസംഗിക്കണം. അവരോട് പറയണം, ഇതാ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പപ്പ കാത്തിരിപ്പുണ്ട്. ഇത് പറയാൻ വേണ്ടി ദൂർത്തപുത്രൻ പോകണം. ഞാൻ ഇങ്ങനെ ഒരു ഇമാജിനേഷൻ കൊണ്ടുവരികയാണ്, ഒരു ചിന്ത കൊണ്ടുവരികയാണ്. മിക്കവാറും നമ്മുടെ ഇന്നത്തെ ഒരു പശ്ചാത്തലത്തിൽ നോക്കിയാൽ അന്ന് ഇങ്ങനൊരു ബാനർ ഉയർന്നിട്ടുണ്ടാകും. ജെറുസലേം കൺവെൻഷൻ എന്ന് പറയുന്നത് പോലെ ഇങ്ങനൊരു ബാനർ, വചന പ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും നയിക്കുന്നത് മുടിയനായ പുത്രൻ, മടങ്ങി വന്ന മുടിയനായ പുത്രൻ, നയിക്കുന്നത് തിരിച്ചു വന്ന ധൂർത്തപുത്രൻ. അവരെല്ലാവരും ഒരുമിച്ചു കൂടി അവരോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ ഒരു ധൂർത്തനായ പുത്രനായിരുന്നു ഞാൻ. എന്നാൽ ഒരു ദിവസം രാത്രിയിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അപ്പൻ്റെ സ്നേഹം എന്നെ സന്ദർശിച്ചു. എൻ്റെ അപ്പനെക്കുറിച്ച് ഞാൻ ഓർത്തു. ഞാൻ ഈ പന്നിക്കുഴിയിൽ നിന്ന് എഴുന്നേറ്റു. അതുപോലെ തന്നെ എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ എഴുന്നേൽക്കണം, നിങ്ങൾ എഴുന്നേൽക്കണം. ധൂർത്തപുത്രൻ്റെ പ്രസംഗം കേട്ടപ്പോൾ, അവൻ്റെ ടെസ്റ്റിമണി കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് പിന്നെ ഇരിക്കാൻ പറ്റണില്ല. അന്ന് പന്നിക്കൂട്ടിൽ അപ്പന്മാരെ ഉപേക്ഷിച്ച് ഭവനം വിട്ടിറങ്ങിയ മക്കളൊക്കെ എഴുന്നേറ്റ് സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഹാലയിലൂയ്യ. ഇതാണ് സെയിന്റ് അംബ്രോസ് പറയുന്നത്, എഴുന്നേൽക്കണം, എഴുന്നേൽക്കണം. ഈശോ വരുന്ന നേരത്ത് നമുക്ക് എഴുന്നേൽക്കാനായിട്ട് കഴിയുന്നു. ഏറ്റവും ഒടുക്കം എഴുന്നേറ്റത് മറിയം. മറിയം പാപത്തിൽ നിന്നല്ല എഴുന്നേറ്റത്, അവൾ വലിയൊരു ധ്യാനത്തിലായിരുന്നു. 14 വയസ്സ് പ്രായമുള്ള അവൾ ജെറുസലേം ദേവാലയത്തോട് ചേർന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു. പ്രാർത്ഥനയിലായിരിക്കുന്ന നേരത്താണ് Luke 1:28 ഗബ്രിയേൽ ദൂതൻ കടന്നു വന്നുകൊണ്ട് പറയുന്നത്, ഇതാ ദൈവകൃപ നിറഞ്ഞവളെ, സ്വസ്തി എന്ന് ബൈബിൾ എഴുതി. അവൾ എഴുന്നേറ്റു, അവൾ എഴുന്നേറ്റു, അവൾ ധ്യാനത്തിൽ നിന്ന് എഴുന്നേറ്റു. തിടുക്കത്തിൽ തുടർന്ന് പിന്നീട് അവൾ യാത്രയാവാൻ പോവുകയാണ്, സക്കറിയായുടെയും എലിസബത്തിൻ്റെയും ഭവനത്തിലേക്ക്. അതിലേക്ക് നമുക്ക് പിന്നീട് കടന്നു വരാം. നമുക്കും ഈശോയുടെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. ദുഃഖത്തിൻ്റെ ഭാരത്തിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കണം. പാപത്തിൽ ചടഞ്ഞു കിടക്കുന്ന മാനസിക അവസ്ഥയിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കണം. ദൈവമേ, അങ്ങയുടെ ഹിതം മാത്രം നിറവേറ്റാൻ എന്നെ യോഗ്യമാക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എഴുന്നേൽക്കണം. ഈശോ ഇല്ല എങ്കിൽ എൻ്റെ മകനെ ഒരിക്കലും പുറം രാജ്യത്തേക്ക് പറഞ്ഞു വിടരുതേ എന്ന് പറഞ്ഞ് എഴുന്നേൽക്കണം. ഈശോ ഉണ്ട് എങ്കിൽ എൻ്റെ മകനെ, തീർച്ചയായും ആ ഈശോയുടെ സാന്നിധ്യത്തോടെ എൻ്റെ മകനെ, എൻ്റെ മക്കളെ സെറ്റിൽ ചെയ്യാൻ അവിടെ നയിക്കണമേ എന്ന് പറഞ്ഞ് നമ്മൾ എഴുന്നേൽക്കണം. കണ്ണുനീരിൻ്റെ കാരണങ്ങൾ കർത്താവിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മൾ എഴുന്നേൽക്കണം. മരവിച്ച മാനസികമായ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കണം. തെറ്റായ ബന്ധങ്ങളിൽ കഴിയുന്നവർ എഴുന്നേൽക്കണം. അഡിക്ഷൻസിൽ കഴിയുന്നവർ എഴുന്നേൽക്കണം. ഈ മധ്യാഹ്നത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. ഈ സമയം പരിശുദ്ധാത്മാവ് നിങ്ങളെ എഴുന്നേൽപ്പിക്കും. കണ്ണുകളും അടച്ച് ഇരു കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കണം. ഹൃദയത്തിൽ മറിയം എഴുന്നേറ്റതുപോലെ, ദൂർത്തനായ പുത്രനെ സ്വർഗപിതാവ് എഴുന്നേൽപ്പിച്ചതുപോലെ, ബെത്സദാ കുളക്കരയിൽ കഴിഞ്ഞവനെ കർത്താവിൻ്റെ സാന്നിധ്യം എഴുന്നേൽപ്പിച്ചതുപോലെ, ദൂതന്മാരുടെ പ്രാർത്ഥന കേട്ടപ്പോ, വാക്കുകൾ കേട്ടപ്പോ ഇടയന്മാർ എഴുന്നേറ്റതുപോലെ, സ്വർഗം തുറന്നപ്പോ ജ്ഞാനികൾ എഴുന്നേറ്റതുപോലെ, നക്ഷത്രം കണ്ട് ജ്ഞാനികൾ എഴുന്നേറ്റ് യാത്രയായതുപോലെ, കർത്താവെ ഞങ്ങളെന്ന് എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ മരവിച്ച ജീവിതാവസ്ഥയിൽ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ.
ആത്മാവ് വറ്റിപ്പോയ അവസ്ഥയിൽ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. സ്നേഹത്തോടെ നമുക്കൊന്ന് പ്രാർത്ഥിച്ചാരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയേ നന്ദി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവേ ഞങ്ങളെ സന്ദർശിക്കാൻ വരിക. ആത്മാവേ നീ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. ആത്മാവേ, ആത്മാവേ നീ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. ആത്മാവേ നീ ഞങ്ങളെ എഴുന്നേൽപ്പിക്കണമേ. ദുഃഖഭാരത്തിൽ കഴിയുന്നവരെ എഴുന്നേൽപ്പിക്കണമേ. തകർന്നു പോയവ മാനസങ്ങളെ നീ എഴുന്നേൽപ്പിക്കണമേ. ഹൃദയത്തിൽ സ്നേഹം വറ്റിപ്പോയവരെ നീ എഴുന്നേൽപ്പിക്കണമേ. കർത്താവിന്റെ ആത്മാവേ നീ ചലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ നന്ദി, ദൈവമേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രത്യാശ കൈവിടലേ മനമേ, പ്രത്യാശ കൈവിടലേ. കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ചുകൊണ്ട് പ്രത്യാശ കൈവിടലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. കരങ്ങൾ ഉയർത്തി പിടിച്ചുകൊണ്ട് സ്നേഹത്തോടെ പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. ഓ പരിശുദ്ധാത്മാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യാശ കൈവിടല്ലേ മനമേ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നമ്മുടെ നിരാശയുടെ എല്ലാ കാരണങ്ങളും കർത്താവിലേക്ക് നമുക്ക് കൊടുക്കാം. നിരാശയുടെയും കണ്ണുനീരിൻ്റെയും എല്ലാ കാരണങ്ങളും കർത്താവിലേക്ക് നിങ്ങൾ കൊടുക്കുക. ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധയായ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർന്ന് നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഈ സമയം കർത്താവിൻ്റെ കൈകളിലേക്ക് കൊടുക്കുക. അതെ, അവളോട് പറഞ്ഞാൽ അവളത് കർത്താവിൻ്റെ കാതുകളിൽ കേൾപ്പിക്കാൻ എപ്പോഴും അവസരം ഒരുക്കുന്ന അമ്മയാണ്. അമ്മേ, പ്രത്യാശയുടെ മാതാവേ, പ്രത്യാശ നഷ്ടപ്പെട്ട ഈ സമൂഹത്തിൽ ആരെങ്കിലും ഒക്കെ കഴിയുന്നുണ്ട് എങ്കിൽ അവരുടെ കണ്ണുനീരിൻ്റെ കാരണങ്ങളിലേക്ക് അമ്മ നീ കടന്നു വരണമേ. ആത്മീയ ജീവിതം ഉണങ്ങി വരണ്ടു പോയിട്ടുണ്ട് എങ്കിൽ പ്രത്യാശയിൽ അവരെ ഉണർത്തണമേ അമ്മേ. വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ, സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ, ചെറുപ്പക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ, ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മേ. പ്രത്യാശ കൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ നിറയ്ക്കണമേ. പ്രത്യാശയുടെ മാതാവേ, കൃപയുടെ വിതരണക്കാരി, നിന്നോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ. അമ്മേ, ഞങ്ങൾക്ക് പ്രത്യാശ വേണം അമ്മേ. ലോകത്തിന് പ്രത്യാശ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അമ്മേ. തിരുസഭയ്ക്ക് പ്രത്യാശ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അമ്മേ. ചിന്ന ഭിന്നതകൾ വർദ്ധിക്കുന്നു അമ്മേ. സഭയിൽ ഭിന്നിപ്പ് വർദ്ധിക്കുന്നു അമ്മേ. കുറവുകൾ കൊണ്ട് ഞങ്ങൾ അല്ലാതെ വിഷമിക്കുന്നു അമ്മേ. തിന്മകൾ ഞങ്ങളെ വേട്ടയാടുന്നു അമ്മയെ. അമ്മേ, പ്രത്യാശ കൊണ്ട് ഞങ്ങളെ നിറക്കണമേ അമ്മേ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യാശ കൈവിടല്ലേ മകനേ, പ്രത്യാശ കൈവിടല്ലേ, പ്രത്യാശ കൈവിടല്ലേ മകളെ, പ്രത്യാശ കൈവിടല്ലേ. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. തടവറ ഭേദിക്കും ദൈവമുണ്ടല്ലോ, പതറാതെ മുന്നേറുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അമ്മയിൽ വന്ന് നിറഞ്ഞതുപോലെ ഞങ്ങളിലെല്ലാം വന്ന് നിറയാൻ ഞങ്ങളുടെ അടുത്തേക്ക് നീ വരണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവിന്റെ മടവാട്ടിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദിവസം ഞങ്ങളുടെ അടുത്തേക്ക് വരണമേ. അമ്മേ അമ്മേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവത്തെ ഞങ്ങളുടെ അടുത്തേക്ക് അയക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മേ, പരിശുദ്ധാത്മാവേ, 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 സിഹിയോൻ മാളികയിൽ വന്നിറങ്ങിയ പരിശുദ്ധാത്മാവേ, സീനായി മാമലിറങ്ങിയ പരിശുദ്ധാത്മാവേ, ഏഷ്യയിലും എസ്കിയിലും ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, ജെറമിയായിൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, സിഹിയോൻ മാളികയിൽ ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, സമറിയ ദേശത്തിറങ്ങിയ പരിശുദ്ധാത്മാവേ, കൊർനേലിയോസിന്റെ വീടുമുറ്റത്തിറങ്ങിയ പരിശുദ്ധാത്മാവേ, അമ്മ മറിയത്തിന്റെ ഉദരത്തിലും ഹൃദയത്തിലും ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, പൗലോസും ശീലാസും പ്രസംഗിച്ചപ്പോൾ ഇറങ്ങിയ പരിശുദ്ധാത്മാവേ, ഈ ജെറുസലേം വചന കൂടാരത്തിൽ വന്ന് നിറയുക പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഇരു കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ആരാധിക്കാം സഹോദരങ്ങളെ. ഞങ്ങൾ നിന്നെ വിളിക്കുന്ന വരിക പാപബോധത്തിന്റെ റൂഹ, പശ്ചാത്താപത്തിന്റെ റൂഹ, വിടുതലിന്റെ റൂഹ, ജനതകളെ എഴുന്നേൽപ്പിക്കുന്ന റൂഹ, മരവിപ്പുകൾ എടുത്തു മാറ്റുന്ന റൂഹ, പുതിയ കരുത്തയക്കുന്ന റൂഹ, ഞങ്ങളെ ചലിപ്പിക്കുന്ന റൂഹ, കെട്ടുകൾ അഴിക്കുന്ന റൂഹ, തിരുസഭയ്ക്ക് ബലം നൽകുന്ന റൂഹ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വരുന്ന റൂഹ, ഞങ്ങളെ ചലിപ്പിക്കുന്ന റൂഹ, കടന്നു വരിക റൂഹ. ദൈവമേ റൂഹായി നീ വേഗം എഴും അരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യ സ്നേഹാഗ്നി വീശി. കരങ്ങൾ യാചനാരൂപത്തിൽ പിടിച്ച് ദൈവമേ റൂഹായി നീ കുടുംബങ്ങളെല്ലാം ഈശോയുടെ അടുത്ത് വേഗം എഴും അരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യ സ്നേഹാഗ്നി വീശി. ദൈവമേ റൂഹായി നീ വേഗം എഴും അരുൾക, ഞങ്ങൾ തൻ ഹൃദയത്തിൽ നവ്യ സ്നേഹാഗ്നി വീശു. റുഹ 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 ഛച് റുഹ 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 Touch your people, Ruha. Touch your people.
പരിശുദ്ധാത്മാവ് വരുന്നുണ്ട്. കെട്ടുകൾ അഴിക്കണമേ, കോട്ടകൾ തകർക്കണമേ. ക്യാൻസർ രോഗത്തെ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ഗുഹയുടെ നാമത്തിൽ ബന്ധിക്കുന്നു. ക്യാൻസർ ഇല്ലാത്തവർ അകന്നു പോകട്ടെ, കെട്ടുകൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ. ഇടപ്പ് രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ഭവനത്തിൽ കഴിയുന്നവർ എഴുന്നേൽക്കുക. ക്യാൻസർ രോഗികളെ ഈശോ തൊടുന്നു, ക്യാൻസർ രോഗികളെ ഈശോ തൊടുന്നു, ഈശോ തൊടുന്നു. എല്ലാ ക്യാൻസർ രോഗികളെയും പരിശുദ്ധാത്മാവായ ദൈവമേ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണിയായ അറ്റൻഡ് ചെയ്യുന്നവർ ഗുഹായുടെ നാമത്തെ എഴുന്നേൽക്കട്ടെ, ഗുഹായുടെ നാമത്തെ എഴുന്നേൽക്കട്ടെ, ഗുഹായുടെ നാമത്തെ എഴുന്നേൽക്കട്ടെ. തളർവാദ രോഗികൾ ഗുഹായുടെ നാമത്തെ എഴുന്നേൽക്കട്ടെ. അറ്റൻഡ് ചെയ്യുന്ന തളർവാദ രോഗിയായ ഒരു മകനെ കർത്താവ് തൊടുന്നു. പ്രത്യേകിച്ചും മാധ്യമങ്ങളിലൂടെ ശുശ്രൂഷ അറ്റൻഡ് ചെയ്യുന്നവർ രോഗികളെ പിടിച്ചെഴുന്നേൽപ്പിക്കുക, പിടിച്ചെഴുന്നേൽപ്പിക്കുക, സ്ട്രെച്ചറിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. തൊടുക, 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 തൊടുക. ആ മോദീസയിലും സ്ഥൈര ലേപനത്തിലൂടെയും പരിശുദ്ധമായ പൗരോഹിത്യത്തിലൂടെയും തിരുസഭ ഞങ്ങൾക്ക് നൽകിയ ആത്മീയമായ അധികാരം ഉപയോഗിച്ച് ക്യാൻസർ രോഗത്തെ ഈശോയുടെ നാമത്തെ വിശുദ്ധ പരേഖരന്റെ മധ്യസ്ഥം തേടി ബന്ധിച്ചു ബഹിഷ്കരിക്കുന്നു. കെട്ടുകൾ അഴിയട്ടെ, കൊട്ടകൾ തകർന്നു വീഴട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കെട്ടുകൾ അഴിയട്ടെ, രോഗവീടുകൾ അകന്നു പോകട്ടെ. എഫാത്ത എന്ന് കൽപ്പിക്കുന്നു. തിന്മയുടെ സ്വാധീനങ്ങൾ അകന്നു പോകട്ടെ. യേശുവിന്റെ ശക്തി എഴുതട്ടെ. ഇരു കരം ഉയർത്തി പിടിച്ചേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആത്മാവേ, പരിശുദ്ധാത്മാവേ, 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 ജനതകളെ വിടുവിക്കണമേ, ജനതകളെ വിടുവിക്കണമേ, ജനതകളെ വിടുവിക്കണമേ, ജനതകളെ വിടുവിക്കണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കാതെ പോകരുതേ, ദിവ്യ സ്നേഹ സ്പർശം നൽകണമേ. രോഗപീഠമുള്ളവർ പ്രത്യേകിച്ചും ശാരീരികമായി കൈകൾക്ക് കൈകൾ ഉയർത്താൻ കഴിയാത്തവർ കൈകൾ ഉയർത്താനായിട്ട് ശ്രമിക്കുക. മറ്റൊരാളുടെ സഹായത്തോടെ ശ്രമിക്കുക. റുഹ ചലിക്കുന്നു. റുഹയുടെ സാന്നിധ്യം അനുഭവിക്കുക. ബോഡിയിൽ അനുഭവിക്കുക, ബോഡിയിൽ അനുഭവിക്കുക, ശരീരത്തിൽ അനുഭവിക്കുക, ആത്മാവിൽ അനുഭവിക്കുക, സന്ധി ബന്ധങ്ങളിൽ അനുഭവിക്കുക, അനുഭവിക്കുക. ഓ സ്വർഗത്തിന്റെ മണവാട്ടി, പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയോട് ചേർന്ന് റുഹായെ ഈ ജെറുസലേം കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരിശുദ്ധ റുഹായെ നിന്റെ സ്വാന്നിധ്യത്തിൽ ശക്തി കൊണ്ട് ദൈവമക്കളെ വിടുവിക്കണമേ. സുഖമാക്കണേ, സുഖമാക്കണേ നാഥ, സുഖമാക്കണേ, സുഖമാക്കണേ, സുഖമാക്കണേ നാഥ, സുഖമാക്കണേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളത് സ്വന്തമാക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തെ നീ സ്വന്തമാക്കണമേ. പരിശുദ്ധാത്മാവേ, എല്ലാ പാപത്തിൽ നിന്നുള്ള വിടുതൽ ഞങ്ങൾക്ക് വേണം. ഏറ്റവും വലിയ സൗഖ്യം പാപമോചനമാണ് എന്ന് ഞങ്ങൾക്കറിയാം. കണ്ണീരോടെ പാപബോധവും പശ്ചാത്താപത്തിൻ്റെയും കുദാശ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് നീ കൃപ തരിക. ആത്മാവിന് പകരം വെക്കാൻ മറ്റൊന്നുമില്ലല്ലോ. ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? പരിശുദ്ധാത്മാവേ, ഞങ്ങളോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഒരാളുടെയും ആത്മാവ് നഷ്ടമാകുവാൻ സ്വർഗത്തിൽ ഇഷ്ടമല്ല എന്ന് ഞങ്ങൾക്കറിയാം. സ്വർഗത്തിൽ അതൊന്നും താല്പര്യമില്ലെന്നറിയാം. ആത്മാവിൻ്റെ വില എന്താണ് എന്ന്
ഞങ്ങളെ നീ പറഞ്ഞു പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവേ, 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 യുവതി യുവാക്കളെ തൊടണമേ പരിശുദ്ധാത്മാവേ. തെറ്റായ ബന്ധങ്ങളിൽ കഴിയുന്ന ചെറുപ്പക്കാരെ തൊടണമേ, എല്ലാവിധത്തിലും തകർന്നു കഴിയുന്ന ചെറുപ്പക്കാരെ തൊടണമേ, തൊടണമേ, പരിശുദ്ധാത്മാവേ നീ തൊടണമേ. മക്കളെ ഓർത്ത് ആവലാതിപ്പെടുന്ന മാതാപിതാക്കളുടെ കണ്ണുനീര്, സ്വർഗമേ നീ സ്വർഗം ചായച്ച് ഈ മണ്ണിലേക്ക് ചായച്ച് നീ കാണുക. അമ്മമാരുടെ പിതാക്കന്മാരുടെ കണ്ണുനീര് നീ കാണണമേ. മക്കളെ ഓർത്ത് വേവലാതിപ്പെടുന്നവരുടെ കണ്ണുനീര് നീ കാണണമേ. മനസ്സലിവ് കാണിക്കണമേ ഈ ജനതയോട്, മനസ്സലിവ് കാണിക്കണമേ, കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ. ഞങ്ങൾ പാപികളാണെന്ന് ഏറ്റുപറയുന്നു, കുറവുള്ളവരാണെന്ന് ഏറ്റുപറയുന്നു, പരിമിതിയുള്ളവരാണെന്ന് ഏറ്റുപറയുന്നു. ഓ ഞങ്ങളെ സഹായിക്കാൻ വരിക, ഞങ്ങളെ സഹായിക്കാൻ വരിക, ഞങ്ങളെ എഴുന്നേൽപ്പിക്കാൻ വരിക, എല്ലാവർക്കും വേണ്ടി പ്രത്യേകിച്ചും ഈ ദൈവ ശുശ്രൂഷയിലെ പങ്കുകാരാകുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരെയും അമ്മേ ഈ ഷോയിൽ കാത്തുകൊള്ളണമേ. അമ്മയുടെ വിമല ഹൃദയത്തിനായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഏറ്റവും വിശുദ്ധവും അനുഗ്രഹീതവുമായ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെയും അമ്മയുടെ വിമല ഹൃദയത്തിനായി ഈ അമലോത്ഭവ തിരുനാളിൽ ഒരിക്കൽ കൂടി പ്രതിഷ്ഠിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കട്ടെ. അമ്മേ നീ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ദൃഢത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രാർത്ഥനയോടെ നമുക്കിരിക്കാം. ശാന്തതയോടെ നിന്നിരുന്നേ.